this Zoom prayer line in the Namade Vasa Prathana Day, 21 days prayer, the 15th night lake, Kathavaname Kutikunonalo. I take this opportunity to welcome each one of you. Ningle Avery and Kathavana Namathil, Swagam Chenu, Kathavame over three Manikhiki Maragate, Alpasame, in the Rathri Gunam Gadivis and Larika, Prathana Darika, Kathavanamud Hirdima, Devadu Maragate, promise to chair the team under. They are going to lead us in worship. Adinishesham Evangelist Saju Matthew Arik Devajana Samsarikkunnathu Karthavane Dasane Orthu Njan Devathe Stuthikkunnu Sajana Mela Varshangalayittu Namakkariyam I know many years. I mean, he can be seen as a church planter, teacher, Bible teacher, pastor, visionary. Angane vividamaya reethiyil Karthavu Thante Dasane Upayogichukkunnu Jesus mission ennalla organization chernu Indiayude pala bhagangal church planting ഒക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു നോട്ട് ഓൺലി ഇൻ ഇന്ത്യ മെനി പാർട്സ് ഓഫ് ദ വേൾഡ് എസ്പെഷ്യലി ഇവൻ ഇൻ ആഫ്രിക്ക കർത്താവ് തന്റെ ദാസനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു അതെല്ലാം മൂർത്തി ദൈവത്തെ സ്തുതിക്കുന്നു ഇന്ന് രാത്രി കാലം ഞാൻ വീണ്ടും സമയം എടുക്കുന്നില്ല തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാൻ ആഫ്റ്റർ ദ വേർഷിപ്പ് ഇസ് ഡൺ ഐ വിൽ ഹാൻഡ് ഇറ്റ് ഓവർ ടു ഹിം ടു ബ്രിങ് ഗോഡ്സ് വേർഡ് നമുക്ക് പ്രാർത്ഥനയുടെ ദിവസമായിരിക്കാം ഐ എം ഇൻവൈറ്റിംഗ് പ്രോമിസ് ആൻഡ് ടീം ടു ലീഡ് അസ് ഇൻ എ ടൈം ഓഫ് വേർഷിപ്പ് ആമേൻ പ്രൈസ് ദി ലോർഡ് ചർച്ച് What a blessing to join together and worship our living God. He deserves all glory. He deserves our honor. Let's worship Him together. You deserve the glory and the honor. Lord, we lift our hands in worship as we bless your holy name. You deserve the glory and the honor. Lord, we lift our hands in worship as we bless your holy name. You are great. You do miracles so great. There is no one else like you. There is no one else like you. For you are great. You do miracles so great. There is no one else like you. There is none beside you, God. No one else can do, O Lord. Hallelujah. We worship you. We worship you. We worship you. We lift up your name on high because to you belongs all glory. To you belongs all honor. Thank you, Jesus. Thank you, Jesus. Thank you, Jesus. Stotra gidam paduga nee maname kartan jayam nalgidum nishayame chanapadam stotra gidam paduga nee maname kartan jayam nalgidum nishayame Chegi nityam chetavane parcheya
God's name is to be glorified. God's name is to be worshipped. He's worthy, worthy. He's our rock. He's our refuge. He's our hiding place. Whenever we need help, we can run to Him. No one else in this world, my dear friends, can give that love. No one else in this world can give you that peace that God gives us. So this evening, as we worship, as we glorify His name, let's sing, let's worship, let's pour our hearts to Him. Tu mera shernasta, tu mera gad hai, sankat me mera dost, mera prabhu. Karu,
Before you, O God, this new year, O Lord, this new year, God, let this be a different year from the year before, O Lord Jesus. Lord, as we, Lord, renew us, revive us in this fasting prayer, O God. Lord, I pray, Lord Jesus, we know past year, Lord, has been so many challenges, O God. We went through so many different situations, but you were there for us, O Lord. You were our Jehovah Jireh. You were our Jehovah Rapha. You were there for us, O God. Even when nobody else was there, O God, you brought us through the situations. We thank you, O God. Thank you for your grace and mercy upon our lives, Jesus. We worship you, Lord. We worship you. We thank you, God. We thank you, O God. Lord, even in the troublest, oh Jesus, Lord, so many troubles and situations, oh God, you brought us through. We thank you, God. We thank you, Lord. We thank you, God. We thank you, Lord. Thank you, God. You made a sureness to me. आराधना करूं मैं पूरे मन से तुझे मैं ढूंढूंगा संपूर्ण जीवन से तेरी सेवा करूंगा मैं सारी चीजों से मैं हूँ यहाँ. Thank you, Lord. We are here, O Lord. Hallelujah. Thank you, Jesus. When the oceans rise and thunders roar, I will soar with you above the storm. Father, you are king over the flood, and I will be still, know you are God. I will be still, know you are God. Samudrangal ende nere uyarnalo ar nerum peruvellathen mide en pidavam devam varunada bhayamilla iniyon. Oceans rise and thunders roar, I will soar with you above the storm. Father, you are king over the flood, I will be still, know you are God. से गहरा है प्यार तेरा, माँ से गहरा है प्यार तेरा. अंगे विटेंगो हो गए लान्या, अंगे विटेंगो हो गए लान्या, अंगिल चेने नुम्ची जीविक्यम्या. गहरे प्यार
से गहरा है प्यार तेरा. Yes, Lord, nobody can love us like you do, Jesus. Nobody can love us like you, God. Jesus, thank you, Lord. We give you all the glory, Jesus. We give you all the honor. Amen. Praise the Lord. Thank you, Promise and team, for leading us this evening in a time of worship. Kartha dhaalamayittu anugrahikkumaarakatte. Inna raathri thodum namukku devasanathil aayirikkumbol devajanathinte munpaagu namukku aayirikkam. So I take this time on behalf of the church to welcome and invite Evangelist Saju John Matthew to bring God's word to us. It's good to see you, sir. Amen. Take it from there. Amen. Praise the Lord. Kelkan Kadimello. We can hear you. ഞാൻ ഈ സമയത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മൾ ചർച്ച പാസ്റ്റർ സതീഷ് കർത്താവിൻ്റെ ദാസൻ എന്നെ ഈ മീറ്റിങ്ങിനോട് ക്ഷണിച്ചപ്പോൾ വളരെ എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു. കാര്യം എനിക്ക് പ്രിയപ്പെട്ട പല ആളുകൾ നമ്മുടെ സഭയിലുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് കാണാനും ഒക്കെ ഉള്ളൊരു അവസരം. എന്നാൽ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഈ ആഴ്ച ഒരു സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എങ്കിലും കർത്താവ് ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വരാൻ കഴിഞ്ഞു. കർത്താവിന്റെ കൃപ. ഹോസ്പിറ്റലാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇത്രയും ഫെസിലിറ്റീസ് ഒന്നും അവിടെ വെച്ച് പ്രയാസമാണല്ലോ. എനിവേ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് പാസ്റ്റർ സതീഷിന് കുടുംബത്തിനും ഞാൻ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അതുപോലെ എൻ്റെ സ്നേഹിതരായ പല ആളുകൾ ഉണ്ട്. അവരെയൊക്കെ ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ സന്തോഷത്തോടുകൂടെ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് രണ്ട് ദിവസം ദൈവത്തിന്റെ വചനത്തിൽ നിങ്ങൾ എല്ലാ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ദൈവവചനം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. എന്നാല് നിങ്ങളൊരു തീം എടുത്ത്, അതൊരു നല്ല കാര്യമാണ്. ഇതുപോലെയുള്ള ചില ദിവസങ്ങളിൽ നമുക്ക് ഒരു തീം എടുത്ത് പഠിക്കാൻ കഴിയുന്നത് വളരെ നല്ല കാര്യമാണ്. പല സമയത്തും നമുക്ക് ദൈവവചന പഠനത്തിന് ഇപ്പോൾ വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. ബാക്കിയൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്, പക്ഷേ യഥാർത്ഥത്തിലുള്ള ദൈവത്തിന്റെ വചനം പഠിക്കാനും അതുപോലെ ആ രീതിയിൽ നമുക്ക്
മുന്നോട്ട് പോകുവാൻ കഴിയാത്ത എന്ന് പറഞ്ഞാൽ കഴിയാത്തതുകൊണ്ടല്ല, നമ്മൾ അതിനകത്ത് ഇൻട്രസ്റ്റ് എടുക്കുന്നില്ല. ദാറ്റ് ഇസ് വാട്ട് ഐ ഫീൽ പല സമയത്തും. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മൾ നഷ്ടമാക്കാൻ പാടില്ല. പാസ്റ്റർ പറഞ്ഞതുപോലെ ഞാൻ കൂടുതൽ സമയം ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലെ സഭകളില് അവിടെയുള്ള പാസ്റ്റേഴ്സിനെ ട്രെയിൻ ചെയ്യുകയും ചർച്ചസില് 13 വർഷമായിട്ട് ഞാനിപ്പോൾ ആഫ്രിക്കയിലുണ്ട്. അപ്പൊ അവിടെ ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്, അവർ വളരെ ദൈവസ്നേഹമുള്ളവരാണ്, കർത്താവിനെ സ്നേഹിക്കുന്നവരാണ്, വളരെ സിൻസിയറാണ്. പക്ഷെ സിൻസിയർ ആണെങ്കിലും ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇഗ്നറന്റാണ്. ആ ഇഗ്നറൻസ് പല സ്ഥലങ്ങളിലും അവർക്ക് ബൈബിൾ പോലും ലഭ്യമല്ലാത്ത എന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യകത പോലും വാസ്തവത്തിൽ സഭകളിൽ പറയാതെ അങ്ങനെ അവര്, ഞാൻ പറഞ്ഞല്ലോ, ദേ ലവ് ദ ലോർഡ്, ദേ ആർ സിൻസിയർ, ബട്ട് മെനി ടൈംസ് യു നോ ദേ ആർ സിൻസിയർ ബട്ട് ഇഗ്നറന്റ്. ആ ഒരു അവസ്ഥ അവർക്കുണ്ട്. ഒരുപക്ഷെ ഈ മലയാള പെന്തക്കോസ്ത് പശ്ചാത്തലത്തിലൊക്കെ വളർന്നത് കൊണ്ട്, ഞാനങ്ങനെ പെന്തക്കോസ്ത് ജനിച്ചു വളർന്നൊന്നുമല്ല, എങ്കിൽ പോലും പെന്തക്കോസ്റ്റൽ ഹിസ്റ്ററിയും മറ്റും ഞാൻ സെർച്ച് ചെയ്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മൾ രണ്ട് അടിസ്ഥാനത്തിലാണ് ദൈവസഭയെ പണിയേണ്ടത്. വാട്ട് ഈസ് ദ ഫൗണ്ടേഷൻ ഓഫ് ദ ചേർച്ച്, ഓർ ഈവൻ വാട്ട് ഈസ് ദ ഫൗണ്ടേഷൻ ഓഫ് എ ക്രിസ്ത്യൻ എന്ന് ചോദിച്ചാൽ, the first thing, it is the holy scripture. The second thing, it is the holy spirit. In pentecostal background ninnondu thanneyanu parayunnathu nammude adisthanam endanu, onnamathu it is the holy scripture, parishuddha vishuddha deiva vachana. Randamathu endanu, randamathu nammal kaanunnathu parishuddha aatmaavu. And the holy scripture tells you what is holy life, and the holy spirit help you to live that holy life, because we are called to be holy. നമ്മൾ വിളിക്കപ്പെട്ടത് തന്നെ വിശുദ്ധരായി ജീവിക്കാൻ വേണ്ടിയാണ്. അതിനാണ് കർത്താവ് നമ്മളെ വിളിച്ചത്, അതിനാണ് വചനം നമുക്ക് നൽകിയത്. മഹാപുരോഹിത പ്രാർത്ഥനയിൽ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ എന്ന് പറയാണ്, നിന്റെ വചനം സത്യമാകുന്നു. എത്ര മനോഹരമായിട്ടാണ് കർത്താവ് അത് പറഞ്ഞിരിക്കുന്നത്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ അതിന്റെ പാരഫ്രൈസ്ഡ് വേർഷൻ പറഞ്ഞാൽ, നിന്റെ വചനത്താൽ അവരെ വിശുദ്ധീകരിക്കണമെന്നാണ് അർത്ഥം. അതുകൊണ്ട് ഒരു കാരണവശാലും ദൈവവചനത്തിന്റെ പ്രാധാന്യം നമ്മുടെ സഭകളിൽ കുറയുന്നത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. പലപ്പോഴും ഈ മെഗാ ചർച്ചസിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം, അവരെ എല്ലാവരും മോശക്കാരാണെന്നൊന്നും ഞാൻ പറയത്തില്ല, ഞാൻ പറഞ്ഞല്ലോ അവരിൽ നല്ലൊരു 10% ആളുകളും ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്, അതുകൊണ്ടാണ് നമുക്ക് അവരെ കുറിച്ച് പ്രയാസം, അല്ലാതെ വേറെ ഒന്നും അല്ല. പക്ഷെ അവരൊരു സെലിബ്രേഷൻ മൂഡിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സെലിബ്രേഷൻ ഈസ് ഓക്കെ, ബട്ട് മെനി ടൈംസ് അറ്റ് ദ ടൈം ഓഫ് സെലിബ്രേഷൻ വി ഫോർഗെറ്റ് അബൌട്ട് ദ റെവലേഷൻ. വി ക്യാൻ സെലിബ്രേറ്റ് നോ പ്രോബ്ലം, ബട്ട് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ഈസ് നോട്ട് സെലിബ്രേഷൻ, ഇറ്റ് ഈസ് റെവലേഷൻ. ആ റെവലേഷൻ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? ഇറ്റ് ഈസ് ഫ്രം ദ വേർഡ് ഓഫ് ഗോഡ്. അപ്പോൾ കർത്താവ് വരുന്നത് ഒരു സെലിബ്രേറ്റിംഗ് ചർച്ചിനെ, ഒരു സിംഗിങ് ചർച്ചിനെ, അല്ലെങ്കിൽ ഒരു ഡാൻസിങ് ചർച്ചിനെ. ഞാൻ ആഫ്രിക്കയിൽ എപ്പോഴും പറയുന്ന കാര്യമാണ്, അവർക്ക് ഡാൻസും സിംഗിങ്ങും ഒക്കെ ആണല്ലോ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 3 മണിക്കൂർ സഭായോഗം ഉണ്ടെങ്കിൽ 2.5 മണിക്കൂർ അവർക്ക് പാട്ടും ഡാൻസും, 15 മിനിറ്റിനകത്ത് അസ്തോത്ര കാഴ്ചയും അനൗൺസ്മെന്റും എല്ലാം. അതിന് ഇടയ്ക്ക് പിന്നെ ദൈവവചനം പറയാൻ പലപ്പോഴും സന്ദർഭമില്ല. നമ്മൾ ചെല്ലുമ്പോഴല്ല, നമ്മൾ ചെല്ലാത്തപ്പോഴത്തെ കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണോ നമ്മൾ പോകേണ്ടത് എന്ന് നമ്മൾ സഭയുടെ മൂപ്പന്മാരായ ആളുകൾ ആലോചിക്കണം. നമ്മൾ ഇന്നത്തെ ഒരു വലിയൊരു ടെൻഡൻസി എന്താണെന്നറിയാമോ, പിള്ളേർക്ക് അതാ ഇഷ്ടം എന്ന് നമ്മൾ പറയും. പിള്ളേർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കാനാണ്.
ഞാൻ ജേണലിസം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് അന്നത്തെ പത്രക്കാരെ ഒത്തിരി പേരുണ്ട്. ഒരു പ്രത്യേക മീറ്റിങ്ങിൽ അന്ന് അന്ന് സംഭവി അന്നൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചു. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം മനോരമ ആഴ്ചപ്പതിപ്പ് ആണ് എനിക്കറിയില്ല ഇപ്പോഴത്തെ കാര്യം അറിയില്ല, അന്നുണ്ടായിരുന്ന ഏറ്റവും മോസ്റ്റ് സർക്കുലേറ്റഡ് വീക്കിലി. ഒരു പ്രാവശ്യം മംഗളം, അന്നത്തെ മംഗളം വാരിക മനോരമ ആഴ്ചപ്പതിപ്പിനേക്കാൾ കൂടുതൽ സർക്കുലേഷൻ ഉണ്ടായി. അപ്പോൾ അന്ന് അതിന്റെ എഡിറ്ററായിരുന്ന അമ്പാട് സുമാനൻ നായർ, ഞങ്ങള് അന്ന് സുഹൃത്തുക്കളാണ്, അന്ന് അദ്ദേഹം ഒരു മീറ്റിംഗിൽ വെച്ച് പറഞ്ഞു, ഞങ്ങളുടെ മാസിക ഞങ്ങളുടെ വാരിക എന്തുകൊണ്ട് മോസ്റ്റ് സർക്കുലേറ്റഡ് വാരികയായി എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, ഞങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കൊടുക്കുന്നു. എൻ്റെ കൂടെ അന്ന് ജേണലിസം പഠിച്ചുകൊണ്ടിരുന്ന അവൻ അഡ്വക്കേറ്റ് ആണ്, അവന് എൽ എൽ ബി കഴിഞ്ഞിട്ട് ജേണലിസം പഠിക്കാൻ വന്നതാണ്. അവൻ പറഞ്ഞു, സാറേ നിങ്ങൾ പറഞ്ഞ ശരിയല്ല, നിങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളതല്ല കൊടുക്കുന്നത്, പിന്നെ നിങ്ങൾ ജനങ്ങൾക്ക് ആഗ്രഹമുള്ളതാണ് കൊടുക്കുന്നത്. അപ്പൊ ആവശ്യമുള്ളതും ആഗ്രഹമുള്ളതും രണ്ടും രണ്ടാണ്. നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് അവർക്ക് ആഗ്രഹമുള്ളതല്ല, പ്രത്യുത അവർക്ക് ആവശ്യമുള്ളതാണ്. അവർക്ക് ആവശ്യമുള്ളത് ദൈവത്തിന്റെ വചനമാണ്. അവർക്ക് ആഗ്രഹമുള്ളത് ചിലപ്പോൾ തുള്ളാനും പാടാനും ഒക്കെ ആയിരിക്കും. ഞാൻ പറഞ്ഞാൽ എനിക്ക് ഞാൻ പാട്ടിനൊന്നും എതിരൊന്നുമല്ല, വളരെ പാട്ടിൽ സന്തോഷിക്കുന്ന ഒരാളാണ്. എന്നാൽ ദൈവത്തിന്റെ വചനത്തിന്റെ പ്രാധാന്യം നമുക്ക് സഭകളിൽ നിന്ന് മാറിപ്പോകാൻ പാടില്ല. കാരണം നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നത് ദൈവത്തിന്റെ വചനമാണ്. ഞാന് ദൈവവചനത്തിന്റെ പ്രാധാന്യത്തെ കാണിക്കുന്ന ഒരു പുസ്തകം പാറമേൽ അടിസ്ഥാനമിടുന്നവൻ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതൊക്കെ നെറ്റിൽ അവൈലബിളാ. അപ്പോ ഞാൻ അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ വേർഡ് ഓഫ് ഗോഡ്. ഒന്നുകൂടെ കടത്തി പറഞ്ഞാൽ, ഇൻകാർണേറ്റഡ് വേർഡ് ഓഫ് ഗാഡ് ആൻഡ് റിട്ടേൺ വേർഡ് ഓഫ് ഗാഡ്, ഇത് രണ്ടും ഒരുപോലെ പ്രധാനമാണ്. ജഡാവതരണം ചെയ്ത വചനവും എഴുതപ്പെട്ട വചനവും. ജഡാവതരണം ചെയ്ത വചനമായ യേശു ക്രിസ്തുവാണ് നമുക്ക് രക്ഷ നേടിത്തന്നത്. എന്നാൽ ആ രക്ഷയിൽ നമ്മളെ വളർത്തുന്നത് എഴുതപ്പെട്ട വചനമാണ്. അതുകൊണ്ടാ പത്രോസ് പറയുന്നത്, രക്ഷയ്ക്കായി വളരുവാൻ ഇപ്പോൾ ജനിച്ച ശിശുക്കൾ എന്നതുപോലെ മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പി. നമ്മൾ രക്ഷിച്ചത് വചനം ജലമായി തീർന്ന് ഭൂമിയിൽ നമുക്ക് പകരമായി മരിച്ച യേശു ക്രിസ്തുവാണ്. ഇറ്റ് ഈസ് ദി ഇൻകാർണേറ്റഡ് വേർഡ് ഓഫ് ഗാഡ്, ദാറ്റ് ഇസ് ജീസസ് ക്രൈസ്റ്റ്. ആ യേശുവാണ് നമ്മുടെ സോഴ്സ് ഓഫ് സാൽവേഷൻ. എന്നാൽ അവൻ നമ്മളെ വീണ്ടെടുത്ത് നമ്മളെ രക്ഷിച്ചു എങ്കിൽ ആ രക്ഷയിൽ വളരുവാൻ നമ്മളെ പ്രാപ്തമാക്കുന്നത് എഴുതപ്പെട്ട വചനമാണ്. അതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അപ്പോസ്തല പ്രവൃത്തി 2:42 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ആദ്യത്തെ സഭ നമ്മൾ കാണുന്ന ഫേസ്റ്റ് ചർച്ച്, അവരെന്തിനു വേണ്ടിയാണ് ഒരുമിച്ച് കൂടിയത് എന്ന് പറയുന്ന ഒരു വേദഭാഗമുണ്ട്. അവർ അപ്പോസ്തോലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. സഭയിലെ ഇൻഗ്രീഡിയൻസ് ആണ്, സഭാ കൂടി വരവിലെ ഇൻഗ്രീഡിയൻസ് ആണ്. അതിൽ ആദ്യത്തേത് എന്താണെന്ന് ചോദിച്ചാൽ അപ്പോസ്തോലന്മാരുടെ ഉപദേശം കേട്ടു. അപ്പൊ അവര് സഭയിൽ വന്നത് തന്നെ എന്തിനാ? വചനം കേൾക്കാനാ. അപ്പോസ്തോലന്മാർ പഠിപ്പിക്കുന്നതായ ദൈവ വചനം കേൾക്കാനാണ് സഭയിൽ അവർ ആദ്യം വന്നത് തന്നെ. പിന്നെ ഓഫ് കോഴ്സ് കൂട്ടായ്മ, അത് വലിയ പ്രാധാന്യം അർഹിക്കുന്നതായ ഒരു കാര്യമാണ്.
നമ്മൾ ഈ സൂം മീറ്റിംഗ് ഒക്കെ വന്നപ്പോൾ ഞാൻ ആദ്യം തൊട്ട് എൻ്റെ ഒരു കൺസേൺ ഞാൻ പറയാറുണ്ട്. ഇനിയിപ്പം പിള്ളേരൊക്കെ പറയാൻ തുടങ്ങും, പാസ്റ്ററെ മീറ്റിംഗ് നമുക്ക് അങ്ങനെ വേണമെന്നില്ല, സൂം മതിയെന്ന് പറയും. ഇനി നാളെ എല്ലാം മാറ്റിയിട്ട് ചർച്ച തുടങ്ങിക്കൊള്ളാൻ എല്ലാം അനുവാദം കിട്ടിയാലും സഭയിൽ വരുന്നതിനേക്കാൾ ദൂരെ എവിടെയെങ്കിലും ഇരുന്ന് സൂമിൽ ഒരു പ്രസംഗം കേൾക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ സൂം നല്ലതാണ്, പ്രസംഗം കേൾക്കാൻ ഈ മൾട്ടിമീഡിയ എല്ലാം നല്ലതാണ്, സോഷ്യൽ മീഡിയ എല്ലാം നല്ലതാണ്. പക്ഷെ പ്രസംഗം കേട്ടാൽ മാത്രം പോരാ, പ്രസംഗം കേൾക്കണം, പക്ഷെ അടുത്ത് എന്താണ്? കൂട്ടായ്മ. എന്തു പറഞ്ഞാലും ആ കൂട്ടായ്മ ശരിയായ നിലയിൽ നടക്കണമെങ്കിൽ നമുക്ക് ഫിസിക്കലായിട്ടുള്ളൊരു കൂടിവരവ് അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ സഹോദരങ്ങളെയൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ പിന്നെ എന്തോ നാളെ ഈ കൂട്ടായ്മ. ഗതികേട് കൊണ്ട് സൂമിൽ നമ്മൾ വരുന്നതിനകത്ത് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷെ അത് ഗതികേട് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കൂട്ടായ്മ എന്ന് പറയുന്ന ആ വേദപുസ്തകത്തിന്റെ പുതിയ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്റെ സഹോദരനെ ഞാൻ അറിയണം, എന്റെ സഹോദരന്റെ നീഡ്സ് ഞാൻ അറിയണം, അവന്റെ നീഡ്സ് അറിഞ്ഞ് അവന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോസ്തലന്മാർ ഒരുമിച്ച് കൂടിയത്, അപ്പോസ്തലന്മാരുടെ കാലത്ത് അവർ ഒരുമിച്ച് കൂടിയത് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കാൻ, കൂട്ടായ്മ ആചരിക്കാൻ, അന്യോന്യമുള്ള കൂട്ടായ്മ, ഫെലോഷിപ്പ്, പിന്നെ അപ്പം നുറുക്കുക, വെരി എസൻഷ്യൽ. അത് സൂമിക്കൂടൊന്നും അല്ല, ആ കൂട്ടായ്മയുടെ ഭാഗമാണത്. ഞാനതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. പ്രാർത്ഥന കഴിച്ചും പോകുന്നു. ഓഫ്കോഴ്സ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നതും ഒരുപോലെ നമ്മൾ മനസ്സിലാക്കണം. വെൻ യു കം ടുഗദർ യു ആർ പ്രേയിങ് ഫോർ ഈച്ച് അതർ. നമ്മുടെ പെന്തക്കോസ്ത് സഭകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമുക്ക് സാക്ഷ്യത്തിനൊരു സമയമുണ്ട്. ദാറ്റ് ഈസ് വണ്ടർഫുൾ. സഭയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സാക്ഷ്യം പറയാന്ന് പറയുന്നത്. കാര്യം എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ, ദൈവവുമായിട്ടുള്ള എൻ്റെ ഇടപെടലുകൾ, ഭൂമിയിൽ ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, ഇതൊക്കെ എൻ്റെ സഹോദരങ്ങൾ അറിയണം. ഞാനൊരു കൂട്ടായ്മയുടെ ഭാഗമാണ്, എനിക്ക് കൂട്ടായ്മ വേണം. ആധുനിക രീതിയിൽ ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് കൂട്ടായ്മയെ വേണ്ട. നമ്മളുടെ ഈ ലോക്ക്ഡൌണും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാക്കിയ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. റിലേഷൻ ഇല്ലാതെയാണ് മനുഷ്യൻ വളരുന്നത്, അവനവന്റെ ലോകത്തിലേക്ക് ചുരുങ്ങിക്കൂടുന്ന ഒരു സ്റ്റേജ്. എന്നാൽ ദൈവസഭയിൽ ദൈവം വിഭാവന ചെയ്യുന്നത് അതല്ല. നമ്മൾ നമ്മളെ ലോകത്തിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു കാര്യമല്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈസ്റ്റേൺ റിലീജിയനില്, ഹിന്ദുവിസം ഉൾപ്പെടെയുള്ള റിലീജിയനിൽ, ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റിക്കാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാനും എൻ്റെ ദൈവവും അത്രയേ ഉള്ളൂ. പക്ഷേ ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഞാനും എൻ്റെ ദൈവവും മാത്രമല്ല, ഞാനും എൻ്റെ ദൈവവും എൻ്റെ സഹോദരങ്ങളും. കർത്താവ് നമ്മളെയൊക്കെ വിളിച്ചത് ഇൻഡിവിജ്വലായിട്ടാണ്, പക്ഷെ വിളിച്ചാക്കിയിരിക്കുന്നത് ഒരു സഭയിലേക്കാണ്. അത് നമ്മൾ മറന്നു പോകരുത്. ഇന്നിപ്പോൾ പല യങ്സ്റ്റേഴ്സിനും സഭ പോലും ഒരു വിഷയമല്ല. ദാറ്റ് ഇസ് എ ബിഗസ്റ്റ് പ്രോബ്ലം. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിന്റെ വചനം പഠിക്കാനായിട്ട് ഒരു സന്ദർഭം ഇങ്ങനെ ഒരുക്കുന്നതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ തീം എനിക്ക് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു തീമാണ് എടുത്തിരിക്കുന്നത്. ഐ അപ്രീഷിയേറ്റ് യു. 2 കൊരിന്ത്യരുടെ ലേഖനം 5-ാം അധ്യായത്തിൽ നിന്നാണല്ലോ ആ ഭാഗം എടുത്തിരിക്കുന്നത്. വേഴ്സ് 7. 2 കൊരിന്ത്യസ് 5:7. കാഴ്ചയാലല്ല, വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട, വളരെ ഒരു പരിധി വരെ, വി വോക്ക് ബൈ ഫെയ്ത്ത് നോട്ട് ബൈ സൈറ്റ്. ആ ഒരു വാക്ക് ആത്മീയ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്ന ഒരു വാക്കാണ്. അതിനകത്ത് ചില കാര്യങ്ങൾ മാത്രം നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ലഘൂകരിച്ച് കളയരുത്. പലപ്പോഴും നമുക്കുണ്ടാകുന്ന പ്രശ്നം ഇതാണ്,
നമ്മൾ ആ ഭാഗം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വിശ്വാസത്താൽ ജീവിക്കുന്നു, ഞങ്ങൾ വിശ്വാസത്തിൽ നടക്കുന്നു. എന്തോ വിശ്വാസമെന്നോ മറ്റുള്ള കാര്യങ്ങളോ പറയാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ആവേശം കൊള്ളിക്കാൻ ചില വാക്കുകളൊന്ന് എടുത്തെടുത്ത് പറയാം. പക്ഷെ പൗലോസ് ഇത് പറയുന്ന ഈ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ റിയൽ മീനിങ് എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാഴ്ചയാൽ അല്ല, വിശ്വാസത്താൽ. ഒന്ന്, കാഴ്ച. എൻ്റെ ജീവിത ഞങ്ങൾ നടക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് ഇറ്റ് ഇസ് ദ ലൈഫ് സ്റ്റൈൽ ഓർ ദിസ് ഇസ് ദ വേ വി ലിവ്. ഇങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ കാഴ്ചയാലല്ല ജീവിക്കുന്നതെന്ന് പറയുന്നതിന് തുല്യമാണ് നടക്കുന്നതെന്ന് പറയുന്നത്. വേദപുസ്തകത്തിലെ മിക്ക സ്ഥലങ്ങളിലും നിങ്ങളുടെ നടപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വഴികൂടെ നടക്കുന്ന നടപ്പ് സൂക്ഷിക്കണമെന്നല്ലല്ലോ, യുവർ ലൈഫ്. സോ ഇവിടെ നടപ്പ് എന്ന് പറയുന്നത് ജീവിതത്തെ കുറിച്ചാണ്. ഇറ്റ് ടെൽസ് അബൌട്ട് അവർ ലൈഫ്. സോ ദാറ്റ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഐ നീഡ് ടു ബി വെരി കെയർഫുൾ അബൌട്ട് മൈ ലൈഫ്. ഇത് വായിച്ചു വിടരുത്. ഇത് നമ്മളോട് ചോദിക്കണം, ഞാൻ എങ്ങനെയാ നടക്കുന്നത്, ഞാൻ എങ്ങനെയാ നടക്കുന്നതെന്ന് ചോദിക്കുന്നതിന് പകരം ഞാൻ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ മതി. ഞാൻ ജീവിക്കുന്നത് കാഴ്ചയാലാണോ വിശ്വാസത്താലാണോ? നല്ലൊരു ശതമാനം ആളുകളും കാഴ്ചയാലാ ജീവിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം, കാഴ്ചയാൽ ജീവിക്കുന്നെന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കരുത് നമ്മളെ നമ്മൾ പറയുന്നത് നമുക്ക് അവൾ വിളിക്കുന്നില്ല, അവൻ വ്യഭിചരിക്കുന്നില്ല, അവൻ അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല, അതുകൊണ്ട് അവന് വിശ്വാസത്താലെ ജീവിക്കുന്ന അർത്ഥമില്ല. ദിസ് ഇസ് ടോട്ടലി ഡിഫറെന്റ്. ഇതൊരു സ്പിരിച്വൽ മാൻ മാത്രം മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ആത്മീകമായ ഇത് ഒരു ആത്മീയ കാര്യമാണ്. അതുകൊണ്ട് ഇതിനൊരു ഒരു സ്പിരിച്വൽ മീനിങ് ഉള്ളത്. അത് മനസ്സിലാക്കണമെങ്കിൽ ആ സ്പിരിച്വൽ ലെവലിലേക്ക് നമ്മൾ വന്നേലേ പറ്റുള്ളൂ. ഒരു ലൗകിക മനുഷ്യൻ ഈ വാക്ക് മനസ്സിലാകത്തില്ല. കാര്യം അവര് കാഴ്ചയാൽ മാത്രം നടക്കുന്നവരാണ്. ലൗകികരായ ആളുകൾ ഇവിടെ കാഴ്ച എന്ന് പറയുന്നത് കാണുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. വിശ്വാസം എന്ന് പറയുന്നത് കാണാത്തത് എന്ന് പറയുന്നത് പോലെയാണ്. കാണുന്നത് നിയന്ത്രിക്കുന്ന ഒരു ജീവിതം, അതാണ് ലോകത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെ നിയന്ത്രിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ സ്റ്റാൻഡേർഡ് എന്താണ്? നമ്മൾ നോക്കുന്നത് എന്താണ്? നമ്മളുടെ ജീവിതത്തിന്റെ നിരന്തരമായിട്ട് നമ്മളെ നിയന്ത്രിക്കുന്ന കാര്യം എന്താണ്? ഇസ് ഇറ്റ് തിങ്സ് ദാറ്റ് ക്യാൻ ബി സീൻ ഓർ തിങ്സ് ദാറ്റ് കനോട്ട് ബി സീൻ? കാണാത്തത് വിശ്വാസം എന്ന് പറയുമ്പോൾ കാണാൻ കഴിയാത്തതാണ് വിശ്വാസം. കാണുന്നതിന് വേണ്ടി ഇനി പ്രത്യാശിക്കേണ്ട കാര്യമില്ല, കാണുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞില്ലേ. കാണാൻ കഴിയാത്തതിനാൽ നിയന്ത്രിക്കപ്പെടുന്ന വ്യക്തികളാണ് ഞങ്ങൾ എന്നാണ് പൗലോസ് കൂടെ പറയുന്നത്. കാണാൻ കഴിയാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ മാൻ കനോട്ട് അണ്ടർസ്റ്റാൻഡ് ദാറ്റ്. സ്വാഭാവിക മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്തതായ കാര്യങ്ങൾ. അവന് മനസ്സിലാക്കണമെങ്കിൽ അവൻ അത് കാണണം, അല്ലെങ്കിൽ അറിയണം. സി ഒന്ന് കൊരിന്ത്യർ തന്നെ 4-ാം അധ്യായത്തിൽ അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ കാണുന്നതിനെ അല്ല കാണാത്തതിനെ അത്രയും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ കാണുന്നത് കാണുന്നത് കാഴ്ചയാലല്ല എന്ന് പറയുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പൗലോസിന്റെ ദൈവശാസ്ത്രത്തിൽ, ദൈവശാസ്ത്രം എന്നൊന്നും പറയണ്ട, പൗലോസിന്റെ ചിന്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിന്തയാണ് കാണുന്നതും കാണാത്തതും തമ്മിലുള്ള വ്യത്യാസം. പൗലോസ് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, ഞങ്ങൾ കാണുന്നതിനെ അല്ല കാണാത്തതിനെ അത്രയും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ കഴിയാത്തതിനെ അത്രയും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. അവിടെ പറയുന്ന വാക്കതാണ്. ഈ വാക്യം കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് ശരിക്കും നമ്മളുടെ തീമിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഞങ്ങൾ കാഴ്ചയാലല്ല ജീവിക്കുന്നത്, വിശ്വാസത്താലാണ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസ് പറയുന്നത് ഞങ്ങൾ ജീവിക്കുന്നത് താൽക്കാലികമായതിനു വേണ്ടിയല്ല നിത്യമായതിനു വേണ്ടിയാണ്.
ഇപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആണ് അത് കാര്യം. സോ ദേർ ആർ ടു കൈൻഡ്സ് ഓഫ് പീപ്പിൾ ഇൻ ദിസ് വേൾഡ്. ദോസ് ഹൂ ആർ ലിവിംഗ് ഫോർ വാട്ട് ഈസ് ടെമ്പറൽ ആൻഡ് ദോസ് ഹു ആർ ലിവിംഗ് ഫോർ വാട്ട് ഈസ് ഇറ്റേണൽ. താൽക്കാലികമായി നമുക്ക് കാണാൻ കഴിയുന്ന നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഭൗമികമായ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവർ, എന്നാൽ കാണാൻ കഴിയാത്ത വിശ്വാസത്താൽ മാത്രം അറിയാൻ കഴിയുന്ന നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കുന്നവർ, നിത്യതയുടെ ദർശനത്തിൽ ജീവിക്കുന്നവരും ഭൂമിയിലെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരും എന്ന വ്യത്യാസം. ഭൂമിയിലുള്ള സാധാരണ കാര്യങ്ങൾക്ക് വേണ്ടി ലൗകികരായ ആളുകൾ ഭൂമിയിലുള്ള കാര്യമേ അവർക്ക് അറിയത്തുള്ളൂ, അല്ലാതെ അവർക്ക് വേറെ ഒന്നും അറിയില്ല. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, ഞങ്ങൾ ജീവിക്കുന്ന അഥവാ ഞങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത്, ഞങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് കാണാൻ കഴിയുന്ന താൽക്കാലികമായ നശ്വരമായത്, നശിച്ചു പോകുന്നതായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. ഞങ്ങൾ അതിനുവേണ്ടിയല്ല ജീവിക്കുന്നത്. ഞങ്ങൾ ജീവിക്കുന്നത് കാണാൻ കഴിയാത്ത നിത്യമായതിനാലാണ്. അതാണ് ഞങ്ങൾ ഞങ്ങളെ നിയന്ത്രിക്കുന്നത്. കാണാൻ കഴിയുന്നതിൻ്റെ എല്ലാം പ്രത്യേകത എന്താണ്? അത് താൽക്കാലികമാണ്. കാണാൻ കഴിയുന്ന സകല കാര്യങ്ങളും താൽക്കാലികമാണ്. നമ്മൾ കാണുന്ന വീടും കാറും, നമ്മൾ കാണുന്ന ജോലിയും, എവ്രിതിങ് ദാറ്റ് ക്യാൻ ബി സീൻ, ഇറ്റ് ഈസ് ഗോയിങ് ടു പെരിഷ്. അപ്പോൾ ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുന്നത് അതല്ല. ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുന്നത് ബിയോണ്ട് എവ്രിതിങ് ദാറ്റ് ഈസ് ടെമ്പറൽ, വി ആർ കൺട്രോൾഡ് ബൈ ഇറ്റേണിറ്റി ആൻഡ് വി ആർ ലിവിംഗ് ഇൻ ദ ലൈറ്റ് ഓഫ് ഇറ്റേണിറ്റി. നിത്യതയുടെ ദർശനത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. ഇതാണ് അതിന്റെ പാരഫ്രൈസ്ഡ് ആയിട്ട് പറഞ്ഞുള്ള അർത്ഥം. അപ്പോ ഇന്നത്തെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കാതെ വിശ്വാസത്താൽ അബ്രഹാം, നമുക്ക് പറയാം ഒത്തിരി കാര്യങ്ങൾ വിശ്വാസത്താലുള്ള കാര്യങ്ങൾ, വിശ്വാസങ്ങളുടെ വാക്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാൻ പറ്റും. പറയുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ ഫെയ്ത്ത് ഈസ് റിലേറ്റഡ് വിത്ത് ഇറ്റേണിറ്റി. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം എന്ന് പറയുന്ന ഒരു അവസ്ഥ. അത് നമുക്ക് ആ നിത്യതയുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അത് റാഷണലായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. യുക്തിപരമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നാണ് വിശ്വാസം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, ഇറ്റ് ഈസ് നോട്ട് എഗൈൻസ്റ്റ് റാഷണാലിറ്റി ബട്ട് ഇറ്റ് ഈസ് ബിയോണ്ട് റാഷണാലിറ്റി. There are things that is beyond rationality. യുക്തിക്ക് അപ്പുറത്തായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനെ, ഈ വിശ്വാസത്തെ നമുക്ക് തെളിയിക്കാൻ കഴിയില്ല. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്നറിയാമോ, നമ്മളിതിനെ ബുദ്ധിപരമായി അനലൈസ് ചെയ്യാൻ നോക്കുന്നു. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, 45 വർഷമായി ഞാൻ കർത്താവിനെ അറിയുന്നു, 40 വർഷത്തിൽ കൂടുതലായിട്ട് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ ചിന്തിച്ചു ഇതെല്ലാം യുക്തിപരമായി തെളിയിച്ചു കൊടുക്കണമെന്ന്. പിന്നെ ഞാൻ മനസ്സിലാക്കി ഇത് യുക്തിപരമായി തെളിയിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. കാരണം ഇത് മറ്റൊരു ലോകമാണ്. ഈ ലോകം നമുക്ക് മനസ്സിലാക്കി, ഇനോ, നമുക്കെല്ലാം ഓരോ ഫാക്കൽറ്റീസ് ഉണ്ട്. ആ ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ ലെവലിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. മനോഹരമായ ഒരു ചിത്രം വരച്ചിട്ട് അന്ധനായ ഒരു മനുഷ്യനെ കാണിച്ച് നോക്കൂ എത്ര മനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവന്റെ കാഴ്ചയുടെ ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നില്ല. അതേപോലെ കാഴ്ചയുടെ ഫാക്കൽറ്റി വർക്ക് ചെയ്തുന്ന ഒരാളുടെ അടുത്ത് നമ്മള് ഏറ്റവും പ്രശസ്തനായ ഒരു ഗായകന്റെ ഗാനം കേൾപ്പിച്ചു കൊടുത്താൽ, നോക്കൂ അയാൾ എത്ര മനോഹരമായി പാടുന്നു
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ എന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ല. കാര്യം അയാളുടെ കേൾവിയുടെ ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നില്ല. അതിന് അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അവൾക്ക് കേൾവി കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം, അല്ലെങ്കിൽ കാഴ്ച കൊടുക്കാൻ കഴിയുമോ. ആ കാഴ്ച ഉണ്ടാകുമ്പോൾ മാത്രമേ കാണുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കേൾവി ഉണ്ടാകുമ്പോൾ മാത്രമേ കേൾക്കുന്ന കാര്യങ്ങൾ അയാൾക്ക് റിയാലിറ്റി ആകത്തുള്ളൂ. ഇതുപോലെ നിത്യതയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു ലൗകിക മനുഷ്യന് അവന്റെ യുക്തിയിൽ കഴിയില്ല. അത് അവന് മനസ്സിലാകണമെങ്കിൽ, കാര്യം ദിസ് ഇസ് നോട്ട് നോളജ്, ദിസ് ഇസ് റെവലേഷൻ. നോളജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വായിച്ചും കണ്ടും അനുഭവിച്ചും ഒക്കെ അറിയുന്നതായ കാര്യങ്ങളാണ് നോളജ്, അറിവ് എന്ന് പറയുന്നത്. എന്നാൽ റെവലേഷൻ എന്ന് പറയുന്നത് വെളിപ്പാടാണ്. അത് യുക്തിയിൽ മനസ്സിലാക്കുന്ന കാര്യമല്ല. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആകുന്നു. യേശുവിനോട് പറഞ്ഞു. യേശു പറഞ്ഞു, ഷിമോനെ, ജഡരക്തങ്ങളല്ല നിനക്കിത് മനസ്സിലാക്കി തന്നത്, നിന്റെ ബുദ്ധി കൊണ്ടൊന്നും നിനക്ക് അത്ര ബുദ്ധിയൊന്നുമില്ല. ഞാൻ എന്നെ നോക്കിയിട്ട് ഞാൻ മശിഹയാണെന്ന് തിരിച്ചറിയത്തക്ക രീതിയിലുള്ള ബുദ്ധിയൊന്നും നിനക്കില്ല. പക്ഷേ സ്വർഗസ്ഥനായ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി. അപ്പൊ ആത്മീക കാര്യങ്ങൾ വെളിപ്പാടാണ്. അത് മനസ്സിലാക്കുന്നത് നമ്മുടെ ആത്മാവിലാണ്. ആത്മാവിന്റെ ഫാക്കൽറ്റി വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആത്മീക സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ ആത്മാവിന്റെ ഫാക്കൽറ്റി, അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ നമുക്കറിയാം, ഹി ഹാഡ് എ ബോഡി, എ സോൾ ആൻഡ് എ സ്പിരിറ്റ്. അവന് ശരീരമുണ്ടായിരുന്നു, അവന് ദേഹി. ദേഹി എന്ന് പറയുമ്പോൾ അവൻ്റെ ഇമോഷൻസ്, ഇൻ്റലിജൻസ്, വൊളീഷൻ എല്ലാം കൂടെ ചേരുന്നതാണ് ദേഹി എന്ന് പറയുന്നത്. എന്നാൽ ഹി ഹാഡ് സ്പിരിറ്റ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ഒരു ശരീരമുള്ള ആത്മജീവിയായിട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ദൈവം നമ്മെ യേശുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. ദൈവം ആത്മാവാണ്. അതുകൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും ആത്മാവോടുകൂടെയാണ്. അതുകൊണ്ടാണ് മനുഷ്യന് ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ പറ്റുന്നത്. ഗോഡ് ഈസ് സ്പിരിറ്റ് ആൻഡ് ഗോഡ് കമ്മ്യൂണിക്കേറ്റ്. ആൻഡ് ഓഫ് കോഴ്സ് കമ്മ്യൂണിക്കേഷൻ വേണമെങ്കിൽ, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. മേ ബി കമ്മ്യൂണിയൻ എന്ന വാക്ക് ഉപയോഗിക്കുക. ദൈവ സംസർഗം നമുക്ക് പറ്റുന്നതിൻ്റെ കാരണം ബിക്കോസ് വി ഹാവ് സ്പിരിറ്റ്, ആത്മാവുള്ളത് കൊണ്ടാണ്. കാരണം ദൈവം ആത്മാവാണ്. ദൈവം സംസർഗം ചെയ്യുന്നത് ആത്മാവ് സജീവമായ ഒരു വ്യക്തിയോട് മാത്രമാണ്, അല്ലാത്തവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും ചിലപ്പോൾ. ഇപ്പൊ ആത്മാവ് സജീവമല്ലാതിരുന്നപ്പോഴും കയ്യിനോട് പോലും ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, പക്ഷേ കമ്മ്യൂണിയൻ ഇല്ലായിരുന്നു. എന്നാൽ ആദാമുമായിട്ട് കമ്മ്യൂണിയൻ ഉണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷനും ഉണ്ടായിരുന്നു, കമ്മ്യൂണിയനും ഉണ്ടായിരുന്നു, സംസർഗവും ഉണ്ടായിരുന്നു, സംസാരവും ഉണ്ടായിരുന്നു. അപ്പൊ ആ സംസർഗത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ നാച്ചുറലി വി നീഡ് ടു സീ ദാറ്റ് അവർ സ്പിരിറ്റ് ഈസ് അലൈവ്. നമ്മുടെ ആത്മാവ് സജീവമാകണം. പാപം ചെയ്ത മനുഷ്യന്റെ ആത്മാവ് നിർജീവമായി പോയി. ആത്മാവില്ല എന്ന് പറയുന്നതിനേക്കാൾ മനുഷ്യനില് ദേ ഹാവ് ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ്. പക്ഷെ ആ ആത്മാവ് നിർജീവാവസ്ഥയിലായിരുന്ന ഒരവസ്ഥയാണ് നമ്മൾ വെൻ വി ആർ സിന്നേഴ്സ്. സോ അതുകൊണ്ട് ആത്മാവാകുന്ന ദൈവത്തിന് നമ്മളോട് കമ്മ്യൂണിയൻ പറ്റുന്നില്ല. കമ്മ്യൂണിയൻ ഇല്ലാതെ
ദൈവത്തെ നമുക്ക് കൃത്യമായിട്ട് അറിയാനും കഴിയില്ല. ദൈവത്തെ കുറിച്ച് അറിയാൻ കമ്മ്യൂണിയൻ ഒന്നും വേണ്ട. വി ക്യാൻ നോ മെനി തിങ്സ് അബൌട്ട് ഗാഡ്, ബട്ട് ഇഫ് യു വോണ്ട് ടു നോ ഗാഡ് യു നീഡ് ടു സീ ദാറ്റ് യുവർ സ്പിരിറ്റ് ഈസ് അലൈവ്. ആ സ്പിരിറ്റ് അലൈവ് ആകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, വെൻ യു ആർ ബോൺ അഗെയിൻ. അതുകൊണ്ടാണ് ബോൺ അഗെയിൻ എന്ന് പറയുന്നത് ആത്മീയതയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ്. കുഞ്ഞാ, നീ ആത്മീയമായിട്ട് വളരണമെന്ന് നമ്മൾ ഒരാളോട് പറയുന്നു വെച്ചു. ആത്മീയമായി ജനിക്കാത്ത ഒരു വ്യക്തിക്ക് ആത്മീയമായി വളരാൻ കഴിയുമോ? വളർച്ചയ്ക്ക് മുമ്പ് നടക്കേണ്ടതാണ് ജനനം. ആ വീണ്ടും ജനനാവസ്ഥയാണ് ആദ്യം ഉണ്ടാകേണ്ടത്. അന്നേരം നമ്മുടെ ആത്മാവ് സജീവമാവുകയും ആത്മാവ് നമുക്ക് ഒരു യാഥാർത്ഥ്യമായി തീരുമ്പോൾ ദൈവം നമ്മളോട് വി വിൽ ഹാവ് കമ്മ്യൂണിയൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ. ആ അവസ്ഥയിൽ മാത്രമേ നമുക്ക് വിശ്വാസത്താൽ ജീവിക്കാൻ കഴിയുള്ളൂ. ലിവിംഗ് ബൈ ഫെയ്ത്ത് എന്ന് പറയുന്നത് റിലേഷനിലൂടെയാണ് ഉണ്ടാകുന്നത്. ദൈവവുമായിട്ടുള്ള റിലേഷൻ, ദൈവവുമായിട്ടുള്ള റിലേഷൻ എന്താണ്? വീണ്ടും ജനനത്തിലൂടെ നമ്മൾ അവന്റെ മക്കളായി തീരുക എന്നുള്ളതാണ്. ഇതൊക്കെ വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളല്ലേന്ന് ചോദിച്ചേക്കാം. ദാറ്റ് ഈസ് ട്രൂ. പക്ഷേ ഈ അടിസ്ഥാനങ്ങൾ നമ്മുടെ യങ്ങർ ജനറേഷൻ ഒന്നും ഇന്നറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, പെന്തിക്കോസ്ത് പശ്ചാത്തലത്തിൽ വളർന്ന ആളല്ലെങ്കിലും പെന്തിക്കോസ്തിലെ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ ഒക്കെ കാണാനും അവരുമായിട്ട് സഹകരിക്കുവാനും ഒക്കെ എനിക്ക് ഒത്തിരി സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാനീ പറഞ്ഞ രീതിയിൽ ഇവരൊക്കെ ഈ ഞങ്ങളുടെ അപ്പച്ചന്മാർക്കൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ലെങ്കിലും അവരെല്ലാം ഇത് അനുഭവിച്ചവരാണ്. നമ്മൾ ഈ പറയുന്നത് ഒരു പക്ഷേ ഈ എക്സ്പ്ലനേഷൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത് ഒരു പ്രായമുള്ള ഒരു അമ്മച്ചിക്ക് ഒരു പക്ഷേ മനസ്സിലാകത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ അമ്മച്ചിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ലായിരിക്കും. പക്ഷേ അമ്മച്ചി വീണ്ടും ജനിച്ചതായതുകൊണ്ട് അമ്മച്ചി ഇതെല്ലാം അനുഭവിക്കുന്നു. നമുക്ക് ചില ബുദ്ധി കൂടിപ്പോയതല്ലേ കുഴപ്പം എന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്. കാര്യം മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ കർത്താവ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവേ, പിതാവേ, ഇത് നീ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുകൊണ്ട് ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പൊ ഈ വെളിപ്പാടുണ്ടാകുന്നത് ശിശുക്കൾക്കാണ്. ശിശുക്കൾക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് പ്രായം കുറഞ്ഞവരെന്നുള്ള അർത്ഥത്തിലല്ല, പ്രത്യുത കണ്ടാമിനേറ്റഡ് അല്ലാത്ത, കറപ്റ്റഡ് അല്ലാത്ത ആളുകൾക്ക്. ഇതിനെ യുക്തിപരമായി അനലൈസ് ചെയ്യാൻ നോക്കി ആർക്കും മനസ്സിലാക്കി കൊടുക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ദൈവം, ഞാൻ ചിലപ്പം ചോദിക്കാറുള്ള ചോദ്യമുണ്ട്, നമ്മൾ സൂര്യനെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു കണ്ണുകൊണ്ടാണ്. പക്ഷെ കണ്ണുകൊണ്ട് എന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ സൂര്യനെ കാണുന്നത് സൂര്യന്റെ പ്രകാശത്തിലാണ്. ടോർച്ച് അടിച്ച് നോക്കി നിങ്ങൾ ആരെങ്കിലും സൂര്യനെ കണ്ടിട്ടുണ്ടോ? ടോർച്ച് അടിച്ച് നോക്കി സൂര്യനെ കാണാൻ കഴിയില്ല. അത് സൂര്യൻ തന്നെ തന്നെ വെളിപ്പെടുത്തിയാൽ മാത്രമേ സൂര്യനെ നമുക്ക് കാണാൻ കഴിയൂ. ഇതുപോലെയാണ് ദൈവം. യുക്തിയുടെ ടോർച്ച് അടിച്ച് ദൈവത്തെ കണ്ടെത്താൻ കഴിയില്ല. പകരം അവന്റെ വെളിപ്പാട് സ്വീകരിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. പക്ഷെ സ്വീകരിക്കണം. സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോൾ കണ്ണടച്ചു പിടിച്ചിട്ട് ഏയ് സൂര്യൻ എന്നൊന്നില്ല എന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ല. അങ്ങനെയാണ് പലപ്പോഴും യുക്തിവാദികൾ. They are not opening their eyes. അത് ബുദ്ധി കൊണ്ട് തെളിയിക്കപ്പെടുവാൻ കഴിയാത്തതായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം കാണുന്നതല്ല വിശ്വാസത്തിന്റെ അടിസ്ഥാനം. കാണാത്തതാണ്. ഇന്ന് സ്പിരിച്വാലിറ്റിയെ റാഷണലൈസ് ചെയ്യാൻ നോക്കുന്നതിന്റെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ചിലർ പറയുന്നത് അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പ്രസംഗങ്ങൾ പോലും റാഷണലൈസ് ചെയ്യാൻ നോക്കുന്നത്, യുക്തിപരമാക്കാൻ നോക്കുന്നത്. പക്ഷേ നമ്മുടെ അപ്പച്ചന്മാരൊന്നും ഇതിനെ ഒന്നും യുക്തിപരമാക്കാൻ നോക്കിയില്ല. അവരത് അനുഭവിക്കുകയായിരുന്നു. കാര്യം അവര് ശിശുക്കളായിരുന്നു.
റാഷണാലിറ്റി കൊണ്ട് മാത്രം ഒരാൾക്ക് ആത്മീയത തിരിച്ചറിയാൻ കഴിയില്ല. ഞാൻ ഒരിക്കൽ ആ ദൈവത്തിന്റെ പ്രവൃത്തി, ഞാന് ഒരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോഴല്ല കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എൻ്റെ ആ ബോഗിയിലുണ്ടായിരുന്ന ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ, ഒത്തിരി പ്രായമല്ല, അന്ന് ഞാൻ പയ്യനാ. അപ്പോൾ ഞങ്ങൾ സംസാരിച്ച് ട്രെയിനിലല്ലേ, അതുകൊണ്ട് സംസാരിക്കാമെന്ന് ചിന്തിച്ചു. അപ്പം ഞാൻ എഴുതിയ ഒരു ബുക്ക് ഉണ്ട്, ദി ഷാഡോ ഓഫ് ദി ഓൾമൈറ്റി എന്ന് പറഞ്ഞൊരു ബുക്ക്, ഒരു ചെറിയൊരു ബുക്ക്ലെറ്റാണ്, ഷാഡോ ഓഫ് ദ വാലി ഓഫ് ഡെത്ത് ആൻഡ് ദി ഷാഡോ ഓഫ് ദി ഓൾമൈറ്റി എന്ന് പറഞ്ഞു. അപ്പം ആ ബുക്ക് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് അദ്ദേഹം ചോദിച്ചു, എവിടെയാണ് വീട്? അപ്പം ഞാൻ പറഞ്ഞു, കുറിയന്നൂരാണ്. ഓ, കുറിയന്നൂരാണോ? എനിക്ക് വളരെ പരിചയമുള്ള ഒരാൾ കുറിയന്നൂരുണ്ട്, ഐ എ എസിലുണ്ടായിരുന്ന ആളാണ്, ഇന്ത്യൻ എക്കണോമിക് സർവീസിൽ. ഞാനും ഐ എ എസിലാണ്, ഇന്ത്യൻ എക്കണോമിക് സർവീസിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് എൻ്റെ കസിനാണ്, സെക്കൻഡ് കസിനാണ്, എൻ്റെ സഹോദരനാണ്. ആണോ? അദ്ദേഹത്തെ കാണുമ്പോൾ പറയണം നാണു എന്ന് പറയുന്ന ആൾ ചോദിച്ചു എന്ന് പറയണം. എനിക്ക് വേണ്ടി അദ്ദേഹം വളരെ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ സർവീസിലുള്ളപ്പോൾ, സർവീസിൽ കയറിയപ്പോൾ എൻ്റെ പല പേപ്പേഴ്സും ശരിയാക്കി തന്ന അദ്ദേഹമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചു. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്നാൽ പിന്നെ ഇദ്ദേഹത്തിന് നമ്മുടെ ജോലി ഏതാണല്ലോ. എൻ്റെ കയ്യിലിരുന്ന പുസ്തകം ഞാൻ പറഞ്ഞു, സർ കൻ യു ജസ്റ്റ് റീഡ് ഇറ്റ്? അങ്ങനെ ഇദ്ദേഹം ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ദിസ് ഇസ് സംതിങ് റിലീജിയസ് റൈറ്റ്? ഞാൻ പറഞ്ഞു, ഇഫ് യു കോൾ ഇറ്റ് റിലീജിയൻ, ഇറ്റ് ഇസ് റിലീജിയസ്. No, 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 no. I don't read that kind of books. I'm a rationalist. ഞാൻ ഒരു യുക്തിവാദിയാണ്, എനിക്ക് ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും വായിക്കാൻ ഇഷ്ടമില്ല. ഞാൻ യുക്തിപരമായ കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഓക്കെ സർ, ദാറ്റ് ഈസ് അപ് ടു യു, പക്ഷേ കൻ ഐ ആസ്ക് യു എ ക്വസ്റ്റ്യൻ? ഞാൻ പറഞ്ഞു, ഓക്കെ, ഡു യു തിങ്ക് റാഷണാലിറ്റി ഈസ് ദി അൾട്ടിമേറ്റ് തിങ്? യുക്തിയാണ് ഏറ്റവും ആത്യന്തികമായ കാര്യം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുള്ളു? യെസ്, യുക്തിയാണ് ഏറ്റവും ആത്യന്തികമായ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ, രണ്ട് അൾട്ടിമേറ്റ്സ് ഉണ്ടാകത്തില്ലല്ലോ സാറേ, ഒരു അൾട്ടിമേറ്റ് അല്ലേ ഉണ്ടാകത്തുള്ളൂ. എന്ന് പറഞ്ഞു, അതെ, ദേർ ഈസ് ഓൺലി വൺ തിങ്. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ, അപ്പൊ ഈ യുക്തി അൾട്ടിമേറ്റ് ആക്കിയാലേ ഒരു പ്രശ്നം? എന്റെ യുക്തിയും സാറിന്റെ യുക്തിയും രണ്ടാണല്ലോ, ഇതിനകത്ത് ഏതാ അൾട്ടിമേറ്റ്? യുക്തിയാണ് അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും യുക്തി ഒന്ന് തന്നെ ആയിരിക്കണമല്ലോ. ഇതങ്ങനല്ലോ, ഓരോരുത്തരുടെയും യുക്തി ഓരോന്നാണല്ലോ. അപ്പൊ അതേ പറഞ്ഞു, ദാറ്റ് മേക്ക് സെൻസ്. വിവരം ഉണ്ടായിരുന്നത് കൊണ്ട് വഴക്കുണ്ടാക്കിയില്ല. അതേ പറഞ്ഞു, ദാറ്റ് മേക്ക് സെൻസ്. യാ, ശരിയാ. അപ്പൊ അതിനകത്തൊരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ ഒന്നുകൂടെ ഞാൻ ചോദിച്ചോളെ, സാറിന്റെ തന്നെ യുക്തിയാണ് അൾട്ടിമേറ്റ് എന്ന് ചിന്തിച്ചോ, എന്നാൽ തന്നെ സാറിന്റെ ഇന്നലത്തെ യുക്തി അല്ലല്ലോ ഇന്നത്തെ യുക്തി. ഇന്നലെ യുക്തിപരം റാഷണൽ എന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും ഇന്ന് റാഷണൽ ആണെന്ന് പറയുന്നില്ലല്ലോ. അപ്പൊ സാറിന്റെ ഇന്നലത്തെ യുക്തിയാണോ അൾട്ടിമേറ്റ്, അതോ ഇന്നത്തെ യുക്തിയാണോ, അതോ ഇതും അല്ലാതെ നാളെ വരാൻ പോകുന്ന യുക്തിയാണോ അൾട്ടിമേറ്റ്? അപ്പോ അദ്ദേഹം പറഞ്ഞു, അത് വളരെ രസകരമായി നീ അനലൈസ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് അനാലിസിസിന്റെ പ്രശ്നമല്ല സാറേ, യുക്തിയാണ് അൾട്ടിമേറ്റ് എന്ന് സാറ് പറയുന്നു. ഒരു കാര്യം സാറ് മനസ്സിലാക്കണം, തല ചെന്ന് ഭിത്തിയിൽ ഇടിച്ചാൽ പോകാനുള്ളതേ ഉള്ളൂ ഏത് യുക്തിയും. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിന്റെ പുസ്തകം തന്നോ, ഞാൻ വായിച്ചോളാമെന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, സർ ഞാൻ വായിച്ചോളാം എന്ന് പറഞ്ഞില്ല, നിന്റെ പുസ്തകം തന്നോളാം പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു, സർ യു ആർ എ റാഷണലിസ്റ്റ്, നിങ്ങൾ എന്താണെങ്കിലും വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പിന്നത്തിന് വേണ്ടിയാണ് ഇത് വാങ്ങിക്കുന്നത്. ഇത് എനിക്ക് വേണ്ടിയല്ല, എന്റെ മോൾക്ക് വേണ്ടിയാണെന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചു, മോള് വായിക്കോ? ഷീ ഈസ് എ ക്രിസ്ത്യൻ. ഞാൻ ചോദിച്ചു, ഹൗ കം? നിങ്ങൾ ഇന്ത്യൻ എക്കണോമിക് സർവീസിലെ ഒരു ഉദ്യോഗസ്ഥൻ, ബേസിക്കലി ഹിന്ദു റാഷണലിസ്റ്റ്, ഹൗ കം യുവർ ചൈൽഡ് എ ക്രിസ്ത്യൻ? എന്നോട്, ഞാൻ ലണ്ടനിലൊരു എക്കണോമിക് സബ്മിറ്റിന് വേണ്ടി പോയപ്പോൾ മെക്സിക്കോയിൽ നിന്ന് ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു, ഷീ ഈസ് ഓൾസോ ആൻ എക്കണോമിസ്റ്റ്. അപ്പോൾ ഇവര് ഞാൻ ഇന്ത്യയിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ അവരെനിക്കൊരു ബൈബിള് തന്നു, ഇന്റർനാഷണൽ ബൈബിൾ, മേ ബി ഇന്റർനാഷണൽ വേർഷൻ ആയിരിക്കും. അത്
അദ്ദേഹത്തിന് അതൊന്നും അറിയത്തില്ല. ഞാനത് എൻ്റെ പെട്ടിയിലിട്ടിരുന്നു. ഡൽഹിയിൽ വന്നപ്പോൾ മോൾ അതെടുത്ത് വായിച്ചു. നൗ ഷീ ഈസ് എ ക്രിസ്ത്യൻ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ, എനിക്ക് ഇത്രയും മതി ദൈവത്തിൽ വിശ്വസിക്കാൻ. ഇന്ത്യയിൽ മൻമോഹൻ സിംഗിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി, ഒരു ഹിന്ദു, ഒരു റാഷണലിസ്റ്റ്, ലണ്ടനിൽ ഒരു എക്കണോമിക് സബ്മിറ്റിന് പോയപ്പോൾ മെക്സിക്കോയിൽ നിന്ന് വന്ന ഒരു ഒരു ദൈവ പൈതൽ, അവളുടെ കയ്യിൽ രണ്ട് ബൈബിൾ ഉണ്ടായിട്ടാണല്ലോ അവളൊന്ന് കൊടുത്തത് അല്ലേ. അപ്പോൾ അവളുടെ കയ്യിൽ ഒരു എക്സ്ട്രാ ബൈബിൾ ഉണ്ടാവുകയും നോർമൽ വേയിൽ നിങ്ങളൊക്കെ ഇങ്ങനൊരു ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എങ്ങനെ ഇറങ്ങിയച്ച് ഹോട്ടലിലെ മുറിയിൽ കളഞ്ഞേച്ച് പോലത്തെ ഉള്ളൂ. അതിന് പകരം അറിയാതെ അതെടുത്ത് പെട്ടിക്കകത്തിട്ടു. പെട്ടിക്കകത്തിട്ടാലും നിങ്ങളുടെ പെട്ടി മോള് നോക്കണമെന്നില്ല. അപ്പൊ ആ ദൈവം കോർഡിനേറ്റ് ചെയ്ത വഴിയൊന്ന് നോക്കിക്കേ. അത് യുക്തിപരമല്ല, അത് യുക്തിക്ക് അതീതമാണ്. അപ്പോൾ യുക്തിപരമായി കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ റാഷണാലിറ്റി അല്ല, കാഴ്ച. റാഷണാലിറ്റിയുടെ പ്രത്യേകത അത് കാഴ്ചയാലാണ്. എന്നാൽ അതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാമോ, റാഷണാലിറ്റി നമുക്ക് കൊണ്ടുതരുന്ന ഏക കാര്യം കൺക്ലൂഷനാണ്. അതങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെ ആയിരിക്കും എന്ന് പറയുന്ന ഒരു കൺക്ലൂഷൻ. പക്ഷെ ഫെയ്ത്ത് എന്ന് പറയുന്നത് കൺക്ലൂഷൻ അല്ല, കൺവിക്ഷനാണ്, ബോധ്യമാണ്. ഞാൻ ഡൽഹി YMCA ഒരു മീറ്റിങ്ങിന് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഇതും 10-25 വർഷം മുമ്പത്തെ കാര്യമാണ്, എൻ്റെ കൂടെ പ്രശാന്ത് ഡേ എന്ന് പറഞ്ഞൊരു വെസ്റ്റ് ബംഗാളുകാരൻ ഒരു പാസ്റ്റർ ഉണ്ട്, അതുകൂടാതെ ഒരു നാഗ ഉണ്ട്, ഞങ്ങൾ മൂന്ന് പേരുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങളുടെ ഓപ്പോസിറ്റ് വന്നിരുന്നത് ഒരു മറാഠി ബിസിനസ്സുകാരനാണ്. അപ്പോൾ അദ്ദേഹം, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, യു ആർ റിലീജിയസ്? നമ്മൾ ഇഫ് യു കോൾ ഇറ്റ് യാ നോ ഐ ഡോണ്ട് ബിലീവ് ഇൻ റിലീജിയൻ. വാട്ട് ഓൾ തിങ്സ് ദാറ്റ് ഈസ് നീഡഡ് ഫോർ ദിസ് വേൾഡ് ഇറ്റ് ഈസ് ഗിവൺ ബൈ സയൻസ്. ലോകത്തിന് ആവശ്യമുള്ളതെല്ലാം തന്നത് സയൻസാണ്. അതുകൊണ്ട് എനിക്ക് സയൻസിലാണ് വിശ്വാസം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ, സയൻസ് പല നല്ല കാര്യങ്ങൾ തന്നിട്ടുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷേ സയൻസ് നല്ല കാര്യങ്ങൾ മാത്രമല്ല തന്നത്, മോശം കാര്യങ്ങളും തന്നിട്ടുണ്ട്. എന്താ മോശം കാര്യം തന്നത്? ഞാൻ പറഞ്ഞു, പണ്ടൊരുത്തിനെ കൊല്ലണമെങ്കിൽ അടിച്ചോ ഇടിച്ചോ കടിച്ചോ തൊഴിച്ചോ ഒക്കെ കൊല്ലണമായിരുന്നു. പക്ഷേ സയൻസ് വന്നപ്പോൾ നൈഫ് ഉപയോഗിക്കണോ അതോ ഗൺ ഉപയോഗിക്കണോ അതോ പോയിസൺ കൊടുത്ത് കൊല്ലണോ അതോ ഇലക്ട്രിക് ചെയറിൽ ഇരുത്തി കൊല്ലണോ, എനിക്ക് തീരുമാനിക്കാം. ഇതും എനിക്ക് പറഞ്ഞു തന്നത് സയൻസാ. അല്ലാതെ സയൻസ് എല്ലാം നല്ലതൊന്നും അല്ല, മോശമായ കാര്യങ്ങളും തന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, കുറച്ചുകൂടെ കഴിയുമ്പോൾ അതൊക്കെ ശരിയാകും. ഞാൻ പറഞ്ഞു, അങ്ങനെ ശരിയാകാനുള്ള കാര്യങ്ങളില്ല. എങ്കിലും ഞാൻ വർക്ക് ചെയ്യുന്നത് മനുഷ്യന്റെ മൊറാലിറ്റിയിലാണ്. വി ആർ റിലീജിയസ് പീപ്പിൾ. മൊറാലിറ്റി എന്താണ്? ടെക്നോളജി എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യന്റെ മൊറാലിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് ടെക്നോളജി വിതൗട്ട് മൊറാലിറ്റി ഈസ് എ ഡിസാസ്റ്റർ. അപ്പോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, E=mc² എന്ന് പറയുന്ന ഫിസിക്സ്, ആ ഒരു തത്വത്തിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ആറ്റം ബോംബ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആറ്റം റിയാക്ടർ ഉണ്ടാക്കാം. ആറ്റം ബോംബ് ഉണ്ടാക്കണമോ ആറ്റം റിയാക്ടർ ഉണ്ടാക്കണോ എന്ന് തീരുമാനിക്കുന്നത് ഒരു മനുഷ്യന്റെ മൊറാലിറ്റിയാണ്. സയൻസ് നമുക്ക് എഡ്യൂക്കേഷൻ മാത്രമേ തരുന്നുള്ളൂ, നോളജ് മാത്രമേ തരുന്നുള്ളൂ. പക്ഷേ മൊറാലിറ്റി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിന് റിലീജിയൻ വേണം എന്ന് അദ്ദേഹത്തോട് ഞാനിങ്ങനെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം പെട്ടെന്ന് അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഫോർഗെറ്റ് അബൌട്ട് ഓൾ ദീസ് തിങ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഐ വിൽ ടെൽ വാട്ട് ഹാപ്പൺ ഇൻ മൈ ലൈഫ് വെൻ ഐ മെറ്റ് ജീസസ് എന്ന് പറഞ്ഞ് യേശു എന്റെ ജീവിതത്തിൽ ചെയ്ത രൂപാന്തരത്തെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സാക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദാറ്റ് ഈസ് യുവർ എക്സ്പീരിയൻസ്, ഐ ഹാവ് നത്തിങ് ടു സേ. അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു ഒന്നുമില്ല, എങ്കിലും അത് നിന്റെ അനുഭവമായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, ഒരുപക്ഷെ ഇത് ശരിയായിരിക്കാം എന്ന് അത്രയും അദ്ദേഹം പറഞ്ഞു. നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് അതിനെ എതിർക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കഴിച്ചിട്ട് പോയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ഇവാഞ്ചലിസ്റ്റുകൾ, അവർ പറഞ്ഞു, സാജു നീ എത്ര ക്ലിയർ ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തത്,
ആ സയൻസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഉത്തരവില്ലാതായിപ്പോയല്ലോ. നീ ഇച്ചിരി കൂടെ ഒന്ന് ആഞ്ഞു വിളിച്ചായിരുന്നെങ്കിൽ അദ്ദേഹത്തെ നിനക്ക് വേണമോ, അവർ അദ്ദേഹത്തെ വേണമെങ്കിൽ നിനക്ക് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റിയനെ. എന്നാ ഞാൻ പറഞ്ഞു, ദാറ്റ് ഈസ് നോട്ട് മൈ ജോബ്, അത് എന്റെ ജോലിയല്ലെന്ന് പറഞ്ഞു. പിന്നെ നിന്റെ ജോലി അല്ല, നീ മിഷണറി അല്ലേ? ഞാൻ പറഞ്ഞു, എന്റെ ജോലി സാക്ഷിക്കുക എന്നുള്ളതാണ്. കൺവിക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ജോലിയാണ്. ഞാൻ സാക്ഷിക്കുക എന്നുള്ളതാണ് എന്റെ ജോലി. സാക്ഷിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അവരിൽ പ്രവർത്തിച്ച് അവരിൽ കൺവിക്ഷൻ ഉണ്ടാക്കുന്നു. പൗലോസ് ലുദിയായുടെ ചുറ്റുമുള്ള, ലുദിയായുടെ മാത്രമല്ലല്ലോ പ്രസംഗിച്ചത്, എത്രയോ ആൾക്കാർ അവിടെ രക്താംബരം വിറ്റുകൊണ്ടിരുന്നു. പൗലോസ് പ്രസംഗിച്ചു, പക്ഷെ ദൈവം ലുദിയായുടെ ഹൃദയം തുറന്നു. ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, പറയാറുണ്ട്, പൗലോസ് ദൈവം ലുദിയായുടെ ഹൃദയം തുറന്നില്ലായിരുന്നെങ്കിൽ പൗലോസ് തലയും കുത്തിയെന്ന് പ്രസംഗിച്ചാലും അവളെ മാനസാന്തരപ്പെടത്തില്ല. പിന്നെ വേറൊരു കാര്യം, ദൈവം ലുദിയായുടെ ഹൃദയം തുറക്കുമ്പോൾ പ്രസംഗിക്കാൻ പൗലോസ് ഇല്ലെങ്കിലും മാനസാന്തരം നടക്കത്തില്ല. അപ്പോൾ സാക്ഷിക്കാൻ പോകുമ്പോൾ പരിശുദ്ധാത്മാവിനെ കൂടെ കൂടെ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, സാക്ഷിക്കാൻ പോകുമ്പോൾ പരിശുദ്ധാത്മാവിനെ കൂടെ കൊണ്ടുപോകണം. അങ്ങനെ പരിശുദ്ധാത്മാവ് കൂടെ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് കൺവിക്ഷൻ കൊടുക്കും. ഞാൻ സാക്ഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആരോട് ഞാൻ സാക്ഷിക്കുന്നു അവരുടെ ഹൃദയത്തിൽ ഇടപെടാൻ തുടങ്ങും. ഇടപെട്ടിട്ട് പറയും, ഈ മനുഷ്യന്റെ മുഖത്ത് നോക്ക്, അയാൾ പറയുന്നത് സത്യമാ, നീ അക്സെപ്റ്റ് ചെയ്യ എന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കും. അങ്ങനെ എന്റെ സാക്ഷ്യവും പരിശുദ്ധാത്മാവിന്റെ സാക്ഷ്യം കൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരാൾ രക്ഷിക്കപ്പെടുന്നത്. രണ്ടുപേരുടെ സാക്ഷ്യത്താൽ ഏത് കാര്യം ഉറപ്പാകുന്നതന്നെ. എന്നാൽ ഞാൻ പരിശുദ്ധാത്മാവിനെ കൂടെ കൊണ്ടുപോയില്ലെന്ന് വെച്ചു, ഞാൻ വലിയ യുക്തിയും കൊണ്ടൊക്കെ പോയെന്ന് വെച്ചു, ഞാൻ യുക്തിപരമായി ചിലപ്പോൾ പറഞ്ഞ് കാര്യങ്ങളൊക്കെ അയാളെ കൺഫ്യൂഷൻ ഉണ്ടാക്കാനൊക്കെ പറ്റുന്നിരിക്കും. അപ്പൊ പരിശുദ്ധാത്മാവിനെ കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ അവന്റെ കൂടെ വേറെ ഒരു ആത്മാവ് വന്നിട്ട് അവൻ പറയും, അയാൾ പറയും, ഓ നീ ശ്രദ്ധിക്കണ്ട, പൊട്ടനാ, വട്ടനാ, ഇവൻ പറയുന്ന ഒന്ന് ശ്രദ്ധിക്കാൻ പോകണ്ട എന്ന് മറ്റേ ആത്മാവ് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് സാക്ഷിക്കാൻ പോകുമ്പോൾ എപ്പോഴും പരിശുദ്ധാത്മാവിനെ കൂടെ കൊണ്ടുപോകണം. പരിശുദ്ധാത്മാവിടെ കൂടെ ഉണ്ടെങ്കിൽ സാക്ഷിച്ചാൽ, നമ്മൾ സാക്ഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് സാക്ഷ്യം പറയും. ആരോട്? അവന്റെ ഹൃദയത്തോട്. അത് മറ്റൊരു ലോകമാണ്, അത് വിശ്വാസത്തിന്റെ ലോകമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. നോളജ് അല്ല നമുക്ക് ആവശ്യം, റെവലേഷനാണ്. ആ റെവലേഷൻ എന്ന് പറയുന്നത് ദൈവം തന്നെ വെളിപ്പെടുത്തിയാലേ പറ്റൂ. ദൈവം വെളിപ്പെടുത്താൻ തയ്യാറാണ്, പക്ഷെ നിങ്ങളൊന്ന് പറയണം, നോക്ക് എന്ന് ചെന്ന് പറയുന്ന ഒരു സ്റ്റേജ്. പൗലോസ് പറയുന്നു, ഞങ്ങൾ ജീവിക്കുന്നത് കാഴ്ചയാലല്ല വിശ്വാസത്താലാണ്. ആ വിശ്വാസത്താൽ എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ദ ഫൗണ്ടേഷൻ ഓഫ് ഫെയ്ത്ത് ഈസ് റെവലേഷൻ. ആ റെവലേഷൻ ഉണ്ടാകണമെങ്കിൽ ഇറ്റ് ഈസ് എൻ ഔട്ട്കം ഓഫ് റിലേഷൻ. യേശുവുമായിട്ട് ദൈവവുമായിട്ടുള്ള ഒരു നിരന്തര ബന്ധം കൊണ്ട് മാത്രമേ നമുക്ക് ഈ റെവലേഷൻ ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ യേശുവിനെ കുറിച്ച് യുക്തിപരമായി പല കാര്യങ്ങളും മനസ്സിലാക്കും. ആൻഡ് ഫൈനലി വി നോ മെനി മെനി തിങ്സ് അബൌട്ട് ഗാഡ്. അബൌട്ട് ഗാഡ് ഇന്നും പറ്റുന്നൊരു പ്രശ്നം ഇതാണ്. ആ പേഴ്സൺ ടു പേഴ്സൺ റിലേഷൻ ഇല്ലാതെ പല ആളുകളും സഭയിൽ കടന്നുകൂടിയിട്ടുണ്ട്. അത് അവരുടെ കുറ്റമല്ല. ഞാൻ എല്ലാരെയും അങ്ങ് കുറ്റം പറഞ്ഞ് അങ്ങ് നശിപ്പിച്ച എല്ലാം പോക്കാന്ന് പറയല്ല, അതല്ല ഞാൻ പറയുന്നത്. വളരെ സിൻസിയറായിട്ടുള്ള പല ആളുകൾക്ക് പോലും യേശുവിനെ കുറിച്ചുള്ള അറിവുണ്ടെങ്കിലും യേശുവിനെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ആ നിരന്തരമായ അനുഭവത്തിൽ, അതാണ് വിശ്വാസത്താലുള്ള ജീവിതം എന്ന് പറയുന്നത്. ബൈ ഫെയ്ത്ത് യു ആർ എക്സ്പീരിയൻസിങ് ജീസസ്. You are not seeing Jesus, you are experiencing Jesus. അതൊരു ഹയർ എക്സ്പീരിയൻസ് ആ. പത്രോസ് പറയുന്നു, തോമസേ നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, പക്ഷെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മൾ കാണാതെ വിശ്വസിക്കുന്നവരാണ്, കണ്ടിട്ട് വിശ്വസിക്കുന്നവരല്ല, കാണാതെ വിശ്വസിക്കുന്നവർ. വിശ്വാസം എപ്പോഴും കാണാതെയാണ്. കാഴ്ചയുടെ വിപരീത പദമാണ് വിശ്വാസം എന്ന് പറയുന്നത്.
ഞാൻ യേശുവിനെ കാണുകയാണ് എവിടെ നോട്ട് വിത്ത് മൈ ഫിസിക്കൽ ഐസ് ഐ സീ ഹിം ഇൻ സ്പിരിറ്റ് ഐ എക്സ്പീരിയൻസ് ഹിം ഐ സ്പീക്ക് ടു ഹിം ഹി സ്പീക്സ് ടു മീ അതാണ് വിശ്വാസത്താലുള്ള ജീവിതം എന്ന് പറയുന്നത് യേശുവൻ എന്നോടും ഞാൻ യേശുവിനോടും നിരന്തരം സംസാരിക്കുന്ന എന്നെ നിയന്ത്രിക്കുന്ന എന്നിൽ വസിക്കുന്ന അതാണ് ഇപ്പോ ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിൽ അത് മറ്റൊരു ഭാഗമാണ് എങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിന്റെ 20-ാമത്തെ വാക്യത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട് ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത് ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത് ഫെയ്ത്ത് എന്താ ഈ ഫെയ്ത്ത് ഐ എക്സ്പീരിയൻസ് ജീസസ് ആൻഡ് ജീസസ് ലിവ്സ് ഇൻ മീ ഞാനല്ല ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത് എന്നിൽ ക്രിസ്തു ജീവിക്കണമെങ്കിൽ എനിക്ക് എന്ത് വേണം ഫെയ്ത്ത് വേണം അത് ഇന്റലക്ച്വൽ ബിലീഫ് അല്ല ദിസ് ഇസ് യൂണിയൻ ആണ് ആ ഫെയ്ത്ത് എന്ന് പറയുന്നത് എന്നിൽ യേശു വസിക്കുകയാണ് എന്നിൽ യേശു വസിക്കുമ്പോൾ പിന്നെ ഞാൻ ജീവിക്കുന്നില്ല ഇപ്പൊ ഞാൻ എൻ്റെ കൈകളും കാലുകളും കണ്ണുകളും നാവും ഒക്കെ ചലിക്കുന്നത് പോലും യേശുവിന് വേണ്ടിയാണ് അതാണ് ലിവിങ് ബൈ ഫെയ്ത്ത് എന്ന് പറയുന്നത് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വിശ്വാസത്താൽ ഇപ്പോൾ തന്നെ നിനക്ക് കാർ കിട്ടാൻ പോകുന്നു എന്ന് പറയുന്നൊന്നും അല്ല വിശ്വാസം ഫെയ്ത്ത് എന്താന്ന് മനസ്സിലാക്കണം വാട്ട് ഈസ് ഫെയ്ത്ത് ഞാൻ എന്റെ ശരീരത്തിൽ ജീവിക്കുന്നില്ല ഐ ഡു നോട്ട് ലിവ് ഇൻ മൈ ബോഡി ഐ എം ഡൈഡ് വിത്ത് ക്രൈസ്റ്റ് ഐ എം ക്രൂസിഫൈഡ് വിത്ത് ക്രൈസ്റ്റ് നോ ലോങ്ങർ ഐ ഇനി ഞാനില്ല ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തു എന്നിൽ ജീവിക്കണമെങ്കിൽ എൻ്റെ ശരീരം ഉണ്ടല്ലോ എൻ്റെ കൈയുണ്ട് കാലുണ്ട് എൻ്റെ കണ്ണുണ്ട് എൻ്റെ ചെവിയുണ്ട് എൻ്റെ നാവുണ്ട് പക്ഷെ ഇതിലൊന്നും ഞാൻ ജീവിക്കുന്നില്ല യേശുവാ ജീവിക്കുന്നത് യേശുവിന് ഉപയോഗിക്കാനാ എൻ്റെ കൈകൾ യേശുവിന് ഉപയോഗിക്കാനാണ് എൻ്റെ കണ്ണുകൾ യേശുവിന് ഉപയോഗിക്കാനാണ് എൻ്റെ നാവ് ഇനി യേശുവിന് ഒരു ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്ന് വെക്കുക അയാളെ പോയി കാണണം അയാളെ യേശുവിന് പോയി കാണണം പക്ഷെ യേശുവിന് കാലില്ല പകരം യേശു എൻ്റെ കാലുകളെ ഉപയോഗിക്കുകയാണ് കുടുംബ പ്രശ്നങ്ങളാൽ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു വീട്ടിൽ നമ്മൾ കടന്നു ചെല്ലുന്നു നമ്മളോട് ഒരു ഭാരങ്ങൾ പങ്കുവയ്ക്കുന്നു അവരുടെ ഷോൾഡറിൽ ഒന്ന് പാറ്റ് ചെയ്യുന്നു എൻ്റെ കൈകൊണ്ട് അത് യേശുവിന് ചെയ്യാനുള്ളതാ യേശു എൻ്റെ കൈകളിലൂടെ ജീവിക്കുന്നതാണ് ലിവിങ് ബൈ ഫെയ്ത്ത് ലിവിങ് ബൈ ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ കാര്യസാധ്യമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് വി നീഡ് ടു ലിവ് ബൈ ഫെയ്ത്ത് നരകത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യൻ എന്റെ മുമ്പിൽ വരുന്നു അവനോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ യേശുവിനെ കുറിച്ച് സംസാരിക്കുന്നു എന്റെ നാവ് യേശുവിന് പറയാനുള്ളതാ ഞാൻ പറയുന്നത് പ്രതിസന്ധികളിൽ മുന്നോട്ട് എങ്ങനെ പോകുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയെ ദൈവം എന്റെ മുമ്പിൽ കൊണ്ടുവരുന്നു അല്ലെങ്കിൽ യേശുവിന് ചെല്ലണമായിരുന്നു യേശുവിന് അവനോട് പറയണമായിരുന്നു നിന്റെ ഹൃദയം കലങ്ങിപ്പോകരുത് ദൈവത്തിൽ വിശ്വസിക്കുക കർത്താവ് ഇടപെടും കർത്താവ് സഹായിക്കും ഒരാളെ കൺസോൾ ചെയ്യാൻ എൻ്റെ നാവിനെ യേശുവിന് ഉപയോഗിക്കാൻ കൊടുക്കുമ്പോൾ അതാണ് ലിവിങ് ബൈ ഫെയ്ത്ത് എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന അർത്ഥം ഞാൻ പറഞ്ഞില്ല വേദപുസ്തകത്തിലുടനീളം പൗലോസിൻ്റെ ചിന്തകളിൽ ഈ ലിവിങ് ബൈ ഫെയ്ത്ത് ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് അല്ലാതെ കാര്യസാധ്യത്തിന് വേണ്ടി വിശ്വാസത്താൽ ഞാൻ പ്രാർത്ഥിച്ചു കർത്താവേ എനിക്ക് ഈ കാർ കിട്ടിയാൽ മതിയാകൂ ഞാൻ വിശ്വസിച്ചു എനിക്ക് കാർ കിട്ടി എന്ന് പറയുന്നതല്ല ഇവിടെ പൗലോസ് പറയുന്നത് കാഴ്ചയാലല്ലെന്നാ പറയുന്നത് കാർ കാണുന്നതാണ് അല്ലേ ഇത് കാണാത്തതാണ് അപ്പൊ ഫെയ്ത്ത് എന്ന് പറയുന്നത്
കാണുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. എന്നാൽ ശരിക്കും ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറ്റ് ഈസ് ഓൾ റിലേറ്റഡ് വിത്ത് ഇറ്റേണിറ്റി. ഇറ്റ്സ് ഓൾ റിലേറ്റഡ് വിത്ത് ഇറ്റേണിറ്റി. കാരണം റിലേഷൻ ആണ് ഇതിന്റെ പശ്ചാത്തലം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആരുമായിട്ടാണ് നമ്മുടെ റിലേഷൻ? ഇറ്റ് ഈസ് വിത്ത് ആൻ ഇറ്റേണൽ ഗോഡ്. നിത്യനായ ദൈവവുമായിട്ടാണ് നമ്മുടെ റിലേഷൻ. ആ നിത്യനായ ദൈവം, ആ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ എന്നെ നിത്യതയെക്കുറിച്ചുള്ള ബോധ്യങ്ങളിലേക്ക് നടത്തുകയാണ്. When I experience the eternal God, my thinking, my understanding, my intelligence, my emotions, my soul, my body, everything longs for eternity. ഇപ്പോൾ എൻ്റെ മോഹങ്ങളും മുഴുവൻ ഇറ്റേണിറ്റിയുമായിട്ട് റിലേറ്റഡ് ആണ്. കാണുന്ന കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിലില്ല. ബിക്കോസ് ദി ഇറ്റേണൽ ഗാഡ് ഈസ് ഇൻ മീ ആൻഡ് വി ആർ ഇൻ ക്ലോസ് കമ്മ്യൂണിയൻ വിത്ത് ആൻ ഇറ്റേണൽ ഗാഡ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യേശുവിനെ കുറിച്ച് അറിയുന്നതും യേശുവിനെ അറിയുന്നതും രണ്ടും രണ്ടാണ്. ആ യേശുവുമായിട്ടുള്ള, ആ ഇറ്റേണൽ ദൈവവുമായിട്ടുള്ള ആ റിലേഷൻ, അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. പിന്നെ അവൻ ബാക്കിയുള്ളതെല്ലാം ചപ്പെന്നും ചവറെന്നും വേണ്ടു. ബാക്കിയൊന്നും അവന് വിഷയമല്ല. അവന് കസേര വേണ്ട, അവന് പൈസ വേണ്ട, അവന് പദവികൾ വേണ്ട, അവന് അപ്രീസിയേഷൻ വേണ്ട. അവന് അവൻ ജീവിക്കുന്നത് ഇറ്റേണിറ്റിയുടെ ദർശനത്തിലാണ്. അവന് ഈ ഭൂമിയിലെ ജീവിതം പോലും വിഷയമല്ല. യേശു ഭൂമിയിൽ വന്നപ്പോൾ നമുക്ക് ആദ്യം തന്നത് എന്താണ്? നിത്യജീവൻ. നമ്മൾ മനസ്സിലാക്കുക, ഇറ്റേണിറ്റിയിലേക്ക് നമ്മളെ കൊണ്ടുപോകാനാണ് കർത്താവ് ഇറ്റേണിറ്റിയിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നത്. സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സ്വർഗത്തിൽ നിന്ന് ദൈവം ഭൂമിയിലേക്ക് വന്നു. എന്തിനാ? ഭൂമി നമ്മളെ നന്നാക്കിയെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഭൂമിയിൽ കുറച്ചുകൂടെ വെള്ളം തന്നേച്ചു പോകാൻ വേണ്ടിയല്ല. എന്തിനാ വന്നത്? അല്ല, ജയിലിൽ കിടക്കുന്ന ഒരുത്തന് ഫുഡിന് ആഹാരം കഴിയുമ്പോൾ ഒരു പഴം കൂടെ കൊടുക്കാൻ ഓർഡർ കിട്ടുന്നത് പോലെയല്ല ജയിലിൽ നിന്ന് അവനെ വിടുവിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നത്. കർത്താവ് ഭൂമിയിലേക്ക് വന്നത് ഈ ജയിലിൽ കിടക്കുന്നവർക്ക്, പാപികളായി പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന വ്യക്തികൾക്ക് ഒരു കാറൂടെ കൊടുത്ത്, വീടൂടെ കൊടുത്ത്, പിന്നെയും ഈ പാപത്തിന്റെ അടിമത്തത്തിൽ തുടരാൻ വേണ്ടി അല്ല കർത്താവ് വന്നത്. കർത്താവ് വന്നത് നമ്മളെ ഈ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാനാണ്. വിടുവിച്ച് ഇറ്റേണിറ്റിക്ക് നമ്മളെ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ജീവിക്കേണ്ടത് ആ ഇറ്റേണിറ്റിയുടെ ദർശനത്തിലായിരിക്കണം. കാര്യം നമ്മുടെ സംസർഗം മുഴുവൻ ഇറ്റേണിറ്റി, നിത്യജീവൻ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നിത്യതയുടെ ദർശനത്തിലാണ്. നിത്യപിതാവുമായി നമ്മുടെ സംസർഗം, നിത്യപുത്രനുമായി സംസർഗം, നിത്യ ആത്മാവുമായി നമുക്ക് സംസാരം. നിത്യപിതാവുമായിട്ട് നമുക്ക് സംസർഗം, നിത്യപുത്രനുമായിട്ട് നമുക്ക് സഹവാസം, നിത്യ ആത്മാവുമായിട്ട് നമുക്ക് സംസാരം. ഇറ്റേണിറ്റിയുമായിട്ട് റിലേറ്റഡ്. വി ആർ ലിവിങ് ഇൻ ദി ലൈറ്റ് ഓഫ് ഇറ്റേണിറ്റി എന്നാണ് പൗലോസ് പറയുന്നത്. നിത്യതയുടെ ദർശനത്തിൽ ഞങ്ങൾ ജീവിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നാളെയും ഈ കാര്യത്തെക്കുറിച്ച് കണ്ടിന്യൂ ചെയ്ത് പറയാം, ഇറ്റേണിറ്റിയുടെ കാര്യത്തെക്കുറിച്ച്. എങ്കിലും ഞാനൊരു കാര്യം പറഞ്ഞു നിർത്തട്ടെ. ഇന്നത്തെ ഒരു ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ സഭകളിൽ നിന്ന് നിത്യതയുടെ ദർശനം അത് നഷ്ടപ്പെട്ടു പോവുകയോ കുറഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് പലപ്പോഴും നമുക്ക് ദൈവത്തെ പോലും ദൈവത്തെ ഉപയോഗിക്കുകയാണ്. ഞാൻ സാധാരണ പറയാറുള്ള ഒരു കാര്യമുണ്ട്, നമ്മുടെ റെസ്പോൺസ് ഓരോ വസ്തുവിനും ഓരോ കാര്യത്തോളം എങ്ങനെയായിരിക്കണം. ടേക്ക് ദ കേസ് ഓഫ് ത്രീ തിങ്സ്.
തിങ്സ് എന്നുള്ള വാക്ക് ഞാൻ അങ്ങ് മനുഷ്യനോട് ഉപയോഗിക്കുകയാണ്. ഗോഡ്, മാൻ ആൻഡ് തിങ്സ്, ഇത് മൂന്നിനോടുള്ള നമ്മുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കണം എന്ന് ഞാൻ പലപ്പോഴും പഠിപ്പിക്കാറുണ്ട്. ദൈവം, മനുഷ്യൻ, വസ്തുക്കൾ, ദൈവത്തോടുള്ള നമ്മുടെ റെസ്പോൺസ് ഇറ്റ് ഷുഡ് ബി ഓൾവേസ് വർഷിപ്പ്. ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതാണ്, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ദൈവത്തോട് നമുക്കുണ്ടാകേണ്ട റെസ്പോൺസ് എന്താണ്? ദൈവം എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെസ്പോൺസ് വർഷിപ്പാണ്, വേറെ ഒന്നുമില്ല. വർഷിപ്പ്. മനുഷ്യനോ? മനുഷ്യനെ സ്നേഹിക്കുക. വർഷിപ്പ് ഗോഡ് ആൻഡ് ലവ് പീപ്പിൾ. ഒത്തിരി പറയണം കേട്ടോ, നിങ്ങളങ്ങ് ചിന്തിച്ചാൽ മതി. മൂന്നാമത്, തിങ്സ്, വസ്തുക്കൾ, ഇൻക്ലൂഡിംഗ് മണി ഓർ എനിത്തിങ്. അതിനോടുള്ള നമ്മുടെ റെസ്പോൺസ് എന്താണ്? യൂസ് തിങ്സ്. വർഷിപ്പ് ഗോഡ്, ലവ് പീപ്പിൾ ആൻഡ് യൂസ് തിങ്സ്. നമ്മുടെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മളിത് നേരെ ഓർഡർ തിരിച്ചിട്ട് വി സ്റ്റാർട്ടഡ് ലവിങ് തിങ്സ് ആൻഡ് യൂസിങ് പീപ്പിൾ. And even we use God. ഇന്ന് പലപ്പോഴും ആളുകൾ സഭയിൽ വരുന്നതിന് എന്തിനു വേണ്ടിയാ? അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ ദൈവത്തെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. That's a very bad thing. I'm asking you, my friends, if you have a car, no problem. Use it, don't love it. If you have a house, use it, don't love it. If you have money, use it, don't love it. You know the problem? If you start loving things, gradually you will worship things. അതാണ് പണത്തിന്റെ കാര്യത്തിൽ കർത്താവ് പറഞ്ഞത്, ദൈവത്തെയും മാമോനെയും ഒരേ സമയം സേവിക്കുവാൻ, ആരാധിക്കാൻ എന്ന് തന്നെ പറഞ്ഞു, നിനക്ക് കഴിയുകയില്ല. കാര്യം, പണത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പണത്തെ ആരാധിക്കാൻ തുടങ്ങും. വർഷിപ്പ് ഗോഡ്, ലവ് പീപ്പിൾ ആൻഡ് യൂസ് തിങ്സ്. അത് നമുക്ക് കൃത്യമായിട്ട് സന്തോഷത്തോടെ ചെയ്യണമെങ്കിൽ കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യം എന്ന് നമ്മൾ മനസ്സിലാക്കിയാലേ പറ്റുള്ളൂ. കാണുന്നത് നിത്യമാണെന്നുള്ള നിലയിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്, അതാ പ്രശ്നം. മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ ഇൻക്ലൂഡിംഗ് ബിലീവേഴ്സ്, ഐ എം സോറി ടു സേ, ദേ ലിവ് ബൈ സൈറ്റ്. കാഴ്ചയാൽ ജീവിക്കുന്ന വിശ്വാസികളാണ് ഇന്ന് പലരും. അവർക്ക് കാണുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ചിന്ത മുഴുവൻ. എന്നാൽ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, we need to enter into faith, living in the light of eternity. Nithyathayude darshanathil jeevikkuka. Nithyathayude darshanathinte abhavathil spirituality religion aayi povunnu. Adaan innathe duravastha. Manushyar kaanunnathinu vendi jeevikkunnu. Innu vishwasikalum edaande adhe pole kaanunnathinu vendi jeevikkunnu. പ്രസംഗിക്കുന്നതും പലപ്പോഴും കാണുന്നതിന് വേണ്ടിയാണ്. നാളെ ഞാൻ അക്കാര്യത്തെ കുറിച്ച് പറയാം. ഞാൻ എന്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. ഐ ടെൽ യു മൈ ഫ്രണ്ട്സ്, ഇത് വേദപുസ്തകത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട വേദഭാഗമാണ് നമ്മൾ ഇപ്പൊ നിങ്ങളുടെ തീമായിട്ട് എടുത്തിരിക്കുന്നത്. അത് ഒരു ചെറിയ കാര്യമായിട്ട് ഒരിക്കലും ചിന്തിക്കരുത്. ദിസ് ഇസ് സംതിങ് വെരി ബിഗ്. അവിടെ പറയുന്ന കാര്യം, ഞങ്ങൾ ജീവിക്കുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താൽ അത്രേ. ഇത് പറയുമ്പോൾ നമ്മളും പറയണം, ദൈവമേ, ഇനി ഞാൻ ജീവിക്കുന്നത് കാണുന്നതിന് വേണ്ടി ആവത്തില്ല, നിത്യതയുടെ ദർശനത്തിലായിരിക്കും ഞാൻ ജീവിക്കുന്നത്. കാണുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ ഒരിക്കലും സ്വാധീനിക്കരുത്. ഡോണ്ട് ലവ് തിങ്സ്. തിങ്സ് ക്യാൻ ബി സീൻ. കാണാൻ കഴിയുന്നതാണ് തിങ്സ്, സാധനങ്ങൾ, പണം,
വീട് കാറ് ഇതെല്ലാം കാണാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി അല്ല ജീവിക്കുന്നത്. ആ നമ്മൾ ഭൂമിയിലാണ് ജീവിക്കുന്നത്, അത് ശരിയാണ്. പക്ഷേ യു നീഡ് ടു ലിവ് ഇൻ ദ ലൈറ്റ് ഓഫ് ഇറ്റേണിറ്റി. നിത്യതയുടെ ദർശനത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ. നിത്യതയുടെ ദർശനത്തിൽ ജീവിക്കാൻ തുടങ്ങിയാൽ ഈ കാണുന്നതെല്ലാം ചപ്പെന്നും ചവറെന്നും നമ്മൾ എണ്ണും. എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകും. ഇത് താൽക്കാലികമാണ്, ഇതൊന്നും നിലനിൽക്കുന്നൊന്നുമല്ല. ഒരിക്കലും വി നെവർ ലവ് ഇറ്റ്. അതുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ദൈവത്തിന്റെ സന്നിധിയിൽ കണ്ണുകളെ അടച്ചൊരു തീരുമാനമെടുക്കാം. ഞാൻ കാണുന്നതിന് വേണ്ടിയല്ല, കാണാത്തതിന് വേണ്ടി. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. നന്ദിയുണ്ട്. ഇന്ന് രാത്രികാലം നമ്മോട് ദൈവജനം സംസാരിച്ചല്ലോ. നമുക്കൊരു നിമിഷം സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ദൈവത്തിന് ആത്മാവ് വളരെ ശാന്തമായി. I was just listening, and you know, I was thinking like kore pakshigalde sound ake background in prabhatha samayayund ingana veedine chuttumulla pakshigalde sound ayirunnu. So we were able to listen to that, you know, that sweet sound of the animals chirping, the birds chirping in the background, and just to think about just lifting up our hearts to see the eternal perspective. Sadhanangale vastukale ami snehikkada karthave അങ്ങേയും അങ്ങയുടെ വചനത്തെയും സ്നേഹിപ്പാൻ അങ്ങ് ഞങ്ങൾക്ക് ഉൾക്കരുത്ത് തരണമേ കർത്താവേ. ഞങ്ങൾ കാഴ്ചയാലല്ല, വിശ്വാസത്താൽ നടക്കുന്നെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ജീവ എന്തിനെ കർത്താവേ, എന്ത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു, എന്ത് ഞങ്ങളെ നടത്തുന്നു എന്ന് നന്നായി മനസ്സിലാക്കി കർത്താവേ ജീവിപ്പാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപകൾ തരണമേ. നന്ദിയോട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പ്രോമിസ് ഈസ് ഗോയിംഗ് ടു ടേക്ക് us into time of worship. അതിനുശേഷം നമുക്ക് പ്രാർത്ഥിച്ച് നിർത്താം. ഹല്ലേലൂയ. Shee dimuche usne bharpuri
ഞാൻ സ്തുതിച്ചിടുമെന്നു. Amen. Hallelujah.